മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതാപദകമലം ശ്രീഗുരു വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സഗണലളിതാം ശ്രീവിശാഖാന്വിതാംശ ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി ഋഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപാസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യാം നമാമി ഭക്തശക്തി നിത്യാനന്ദം മഹന്നവമി സർവാനന്ദകരം പരം ഹരിനാമ പദം ദേവം അവധൂത ശിരോമണി നമോ മഹാവദന്യായ കൃഷ്ണ പ്രേമപ്രദായതേ കൃഷ്ണായ കൃഷ്ണ ചൈതന്യ നാംനേ ഗൗരിഷ്യ നമ നമോ വിഷ്ണുവാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ നമഃ. ഹരേ കൃഷ്ണ മാതാജി. സ്ക്രീന് കാണാലോ അല്ലേ? കാണാൻ പറ്റുന്നില്ലേ? കാണാൻ പറ്റുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് ജഗന്നാഥ രഥോത്സവമായിരുന്നു അല്ലെ? കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവുന്നതായിരിക്കുന്നു. എന്താണ് നമ്മുടെ നാഷണൽ ചാനലിലൊക്കെ ദൂരദർശനിലൊക്കെ ലൈവായിട്ടുണ്ടായിരുന്നു രാവിലെ മുതലേ അല്ലെ? എല്ലാവരും കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് ജഗന്നാഥ്, ബലദേവ്, സുഭദ്ര. ജഗന്നാഥ് അപ്പോൾ ആണ് ഒറീസയിലെ ജഗന്നാഥപുരി ഉള്ളതാണ്. ആണ് ജഗന്നാഥ് എന്ന് പറയുന്നത് ആരാണ്? സാക്ഷാൽ കൃഷ്ണൻ തന്നെയാണ് ജഗന്നാഥനായിട്ട് വന്നിട്ടുള്ളത്. പിന്നെയോ ബൽരാമൻ ബലദേവനായിട്ടും സുഭദ്ര സഹോദരി. അപ്പോൾ ഇവരെ 3 പേരെയും രഥത്തിലിരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോകുന്നതാണ് ആ രഥോത്സവം അല്ലെ? ആ 3 രഥങ്ങൾ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ ജഗന്നാഥ രഥയാത്രയുടെ ചരിത്രം പറയുന്നത് എന്താണ്? ജഗന്നാഥനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. എന്താണ്? വലിയ കണ്ണുകൾ അല്ലെ? വലിയ കണ്ണുകളാണ്. അപ്പോൾ എന്താണ്? എല്ലാവരെയും ഭക്തന്മാരെ എല്ലാവരെയും എന്താണ് നോക്കി കാണുവാൻ വേണ്ടിയിട്ടാണ് അല്ലെ? അപ്പോൾ രഥയാത്രയെ കുറിച്ചിട്ട് പറയുന്നത് എന്താണ്? രഥയാത്രയുടെ ചരിത്രം പറയുന്നത് ഇത് വൃന്ദാവനവാസികള്, വൃന്ദാവനത്തിലെ ഭഗവാന്റെ പ്രിയപ്പെട്ട ഗോപികമാരും മറ്റുള്ളവരൊക്കെ ആ ഭഗവാനെ എന്താണ് ദ്വാരകയിൽ നിന്ന് ഒരിക്കലേ ആ സൂര്യഗ്രഹണ സമയത്ത്, സമ്പൂർണ്ണ സൂര്യഗ്രഹണമുള്ളപ്പോൾ എല്ലാവരും തീർത്ഥങ്ങളിൽ പോയിട്ട് ആ സ്നാനം ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ വൃന്ദാവനവാസികളൊക്കെ അവിടെ ദ്വാരകയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കുറേ കാലം ആ കൃഷ്ണൻ ദ്വാരകയിലേക്ക് പോയപ്പോൾ എപ്പോഴും കൃഷ്ണനെ ഓർത്ത് അതിന്റെ വിരഹത്തിൽ എപ്പോഴും കഴിഞ്ഞിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് കാണുകയുണ്ടായി. അപ്പോൾ ആ കൃഷ്ണനെ രഥത്തിലിരുത്തിയിട്ട് അവര് ആ വൃന്ദാവനത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജഗന്നാഥ രഥയാത്ര നടത്തുന്നത്. അപ്പോൾ ഭഗവാന്റെ ഈ കണ്ണുകൾ എന്താണ് ഇങ്ങനെ ഇത്രയും വലുതായത്? അത് അവര് എന്താണ് അവിടെ വന്നപ്പോൾ ആ കൃഷ്ണന്റെ വിരഹത്തെക്കുറിച്ചിട്ടും അവര് ആ കൃഷ്ണന്റെ ഇല്ലാത്തപ്പോൾ അവര് അനുഭവിക്കുന്ന ആ എന്താണ് ആ ചൈതന്യ മഹാപ്രഭു എന്ന് പറയുന്നത് അല്ലെ? ശൂന്യായുധം ജഗത് സർവം ഗോവിന്ദ വിരഹണമേ. ഗോവിന്ദനില്ലെങ്കിൽ ഈ ജഗത്ത് മുഴുവൻ ശൂന്യമായിട്ട് തോന്നുമെന്ന് പറയുന്നു. അപ്പോൾ അവർക്കൊക്കെ, ആ വൃന്ദാവനവാസികൾക്കൊക്കെ ഭഗവാന്റെ ആ കാണാതിരിക്കുമ്പോൾ അത്രയും അവർ വിഷമിച്ചിരുന്നു. അപ്പൊ അവരുടെ വിരഹത്തെക്കുറിച്ചും ആ ഭഗവാനോടുള്ള അവരുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ പറയുകയുണ്ടായി. ഒരിക്കലും ആ വൃന്ദാവനവാസികളൊക്കെ രോഹിണി മാതാവിനോടും യശോദാമ്മയോടും ഈ കാര്യങ്ങളൊക്കെ പറയുകയായിരുന്നു. അപ്പോഴെന്താണ് ആ സുഭദ്രയെ അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു, വാതിൽക്കൽ നിർത്തിയിട്ട് പറഞ്ഞു, കൃഷ്ണനെയും ബലരാമനെയും അകത്തേക്ക് കടത്തിവിടരുത്,
ഇവർ ഈ പറയുന്ന സമയത്തൊന്നെന്ന് പറയും. അപ്പോൾ അവിടെ സുഭദ്ര അവിടെ നിർത്തിയിട്ട് ഇവരൊക്കെ അകത്ത് നിന്ന് പറയുകയായിരുന്നു. അപ്പൊ കൃഷ്ണനും ബലരാമനും അവിടെ വന്നു സുഭദ്ര അവിടെ തടഞ്ഞു നിർത്തി. എന്താണ്, കൈകൊണ്ട് അവിടെ പിടിച്ച് തടഞ്ഞു നിർത്തി, അകത്തേക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവര് കേൾക്കുന്നുണ്ടായിരുന്നു, കൃഷ്ണനും ബലരാമനും കേൾക്കുന്നു. എന്താണ്, ആ വൃന്ദാവനവാസികളുടെ ആ സ്നേഹത്തെക്കുറിച്ചും അവര് ആ ഭഗവാനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു അതിനെക്കുറിച്ചൊക്കെ കേൾക്കുകയുണ്ടായി. അപ്പോൾ അവരുടെ സ്നേഹത്തെക്കുറിച്ചൊക്കെ അവരുടെ ആ ഭക്തിയെക്കുറിച്ചും ഒക്കെ ഓർത്തിട്ട് ഭഗവാന്റെ കണ്ണുകൾ വികസിച്ച് വരാൻ തുടങ്ങി. നമുക്കറിയാം, നമ്മൾ എന്തെങ്കിലും എന്താണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അല്ലെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മളെ കണ്ണൊക്കെ ഇങ്ങനെ ഇതായി വരും അല്ലെ, തുറന്നു വരും അല്ലെ. അപ്പോൾ അതുപോലെ ഭഗവാൻ എന്താണ്, അവരെ കുറിച്ച് കേട്ട് ഭഗവാന്റെ കണ്ണിങ്ങനെ വികസിച്ച് വരികയുണ്ടായി. അപ്പോൾ അവരുടെ ആ സ്നേഹത്തെക്കുറിച്ചൊക്കെ കേട്ടപ്പോൾ അങ്ങനെ ഉണ്ടായി. ആ അവസ്ഥയിലുള്ള ആ ജഗന്നാഥ രൂപമാണ് ജഗന്നാഥപുരിയിലുള്ളത്. അപ്പൊ അത് തന്നെയാണ് ശ്രീല പ്രഭുപാദർ ലോകം മുഴുവൻ എത്തിച്ചത് അല്ലെ. നമ്മൾ പ്രഭുപാദരെ കുറിച്ച് ആ ഫസ്റ്റ് ക്ലാസ്സിൽ പറയുകയുണ്ടായി അല്ലെ. എന്താണ്, പ്രഭുപാദര് കുട്ടിക്കാലത്ത് 5 വയസ്സുള്ളപ്പോൾ എന്താണ് പിതാവിനോട് ആവശ്യപ്പെട്ടത്, എനിക്ക് ജഗന്നാഥനെ എന്താണ് ആ രഥോത്സവം നടത്താൻ വേണ്ടിയിട്ടൊരു രഥമുണ്ടാക്കി തരണം എന്ന് പറയുകയുണ്ടായി അല്ലെ. അങ്ങനെ ആ പിതാവ് രഥം ഉണ്ടാക്കി കൊടുക്കുകയുണ്ടായി അല്ലെ. അതിലിരുത്തിയിട്ട് ജഗന്നാഥ്, ബലദേവ്, സുഭദ്ര അവരെ ഇരുത്തിയിട്ട് വലിച്ചു കൊണ്ടുപോയി കൂട്ടുകാരെയൊക്കെ കൂട്ടി സങ്കീർത്തനം ചെയ്ത് അവർക്കൊക്കെ പ്രസാദ വിതരണം ചെയ്യുകയുണ്ടായി അല്ലെ. ആ പ്രഭുപാദർ 5 വയസ്സിൽ ആ തുടങ്ങി വെച്ച രഥയാത്രയാണ് ഇന്ന് ലോകം മുഴുവൻ നടത്തുന്നു. ഒറീസയിൽ മാത്രം ഒതുങ്ങി നിന്ന ആ ജഗന്നാഥ രഥോത്സവം ലോകം മുഴുവൻ, അമേരിക്കയിലും മറ്റുള്ള രാജ്യങ്ങളിലും എല്ലായിടത്തും എന്താണ് ആ പ്രഭുപാദരെ കൊണ്ടെത്തിച്ചു. അപ്പോൾ ആ ജഗന്നാഥ രഥോത്സവം നടക്കുന്ന ദിവസമാണ് ഇന്ന്. അപ്പോൾ വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. അപ്പോൾ ജഗന്നാഥ ക്ഷേത്രം എന്ന് പറയുന്നത് ഒരു എന്താണ് അത്ഭുതങ്ങളുടെ ഒരു കൂടാരമാണെന്നാണ് പറയുന്നത്. കുറേ പ്രത്യേകതകളുണ്ട് ആ ജഗന്നാഥ ക്ഷേത്രത്തിന്. അപ്പോൾ ഒന്നാമതായിട്ട് എന്താണ്, അത് കാറ്റിന്റെ എതിർദിശയിൽ പറക്കുന്ന കൊടിയുള്ള അത്ഭുത ക്ഷേത്രമാണ്. ഒന്ന് പറയുന്നത് ശബ്ദം നിലയ്ക്കുന്ന കടല്. ആ ജഗന്നാഥപുരി ക്ഷേത്രത്തിന്റെ പുറകിലായിട്ട് തന്നെ കടലുണ്ട്. അവിടെ എന്താണ് ആ എപ്പോഴും തിരമാലകൾ അടിച്ചുകൊണ്ടേയിരിക്കും അല്ലെ. നമുക്കറിയാം കടൽ തീരത്ത് പോയി കഴിഞ്ഞാല് ഭയങ്കര ശബ്ദം ഉണ്ടാവും അല്ലെ. എന്നാല് ആ ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ ആ കടലിന്റെ ഇരമ്പല് കേൾക്കില്ല, ആ തിരമാലകളുടെ ആ ശബ്ദം അതൊന്നും കേൾക്കില്ല. അപ്പോൾ അവിടെ എത്തുമ്പോൾ ആ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ യാതൊരു ശബ്ദവും ഉണ്ടാവില്ല. അടുത്ത് തന്നെയാണ്, അതിന്റെ മതിലിനോട് ചേർന്നിട്ട് തന്നെയാണ് കടല്. എന്നാല് ഈ ശബ്ദം അതിനുള്ളിലെത്തുന്നില്ല. അതാണ്, കടലിനോട് ചേർന്നാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നെങ്കിലും ക്ഷേത്രത്തിന്റെ ഉള്ളിൽ കടലിന്റെ ഒരു ശബ്ദവും കേൾക്കാൻ സാധിക്കില്ല. പുറത്തെ കവാടത്തിൽ നിന്ന് ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കുമ്പോൾ തന്നെ കടലിന്റെ സ്വരം ഇല്ലാതാകുന്നതായി അനുഭവപ്പെടും. പകൽ സമയത്തെ അപേക്ഷിച്ച് വൈകുന്നേരങ്ങളിലാണ് ഇത് കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കുക. പിന്നീട് ക്ഷേത്രത്തിനുള്ളിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ ഈ ശബ്ദം തിരിച്ചു വരികയും ചെയ്യുന്നു. ഇതുവരെയും ശാസ്ത്രീയമായ വിശദീകരണങ്ങളൊന്നും നൽകാൻ ആർക്കും സാധിച്ചിട്ടില്ല. പിന്നെ കാറ്റിന്റെ എതിർദിശയിൽ പറക്കുന്ന കൊടിയുള്ള അത്ഭുത ക്ഷേത്രം. അതാണ്, നമ്മൾ പട്ടമൊക്കെ പറത്തു അല്ലെ, എന്താണ് കാറ്റിന്റെ ആ ദിശയിലാണ് അത് പറക്കുക അല്ലെ. എന്നാൽ ഇവിടെ കൊടി ഉയർത്തി കഴിഞ്ഞിട്ടാകുമ്പോൾ എന്താണ് കാറ്റടിക്കുന്നതിന്റെ നേരെ എതിർദിശയിലാണ് പറക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന് മുകളിൽ ഉയർത്തി കെട്ടിയിരിക്കുന്ന പതാക കാറ്റിന്റെ എതിർദിശയിലാണ് പാറുന്നത്. എന്നാൽ ഇതിന് ശാസ്ത്രീയമായ ഒരു വിശദീകരണം നൽകാൻ ആർക്കും ഇതുവരെയും സാധിച്ചിട്ടില്ല. എവിടെ നിന്ന് നോക്കിയാലും കാണുന്ന സുദർശന ചക്രം. അപ്പോൾ ജഗന്നാഥപുരി ക്ഷേത്രത്തിന്റെ ഒരു പ്രധാന പ്രത്യേകത സുദർശന ചക്രമാണ്. അത് കണ്ടാൽ തന്നെ നമ്മൾ ഭഗവാനെ കണ്ടതിന് തുല്യമായി എന്നാ പറയാ. അപ്പോൾ കുറെ ആൾക്കാർ പണ്ട് കാലത്ത് ക്ഷേത്രങ്ങളിലൊന്നും അവരൊന്നും പ്രവേശിപ്പിച്ചില്ല അല്ലെ. അപ്പോഴ് അവര് ഈ ചക്രം നോക്കിയിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പുരി നഗരത്തിന്റെ ഏത് ഭാഗത്ത് നിന്ന് നോക്കിയാലും ക്ഷേത്രത്തിന്റെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന സുദർശന ചക്രം കാണുവാൻ സാധിക്കും. ഇതിൽ പ്രത്യേകത എന്താണെന്നാൽ ഏതു ദിശയിൽ നിന്ന് നോക്കിയാലും ഒരേപോലെയാണ് ഇത് കാണുവാൻ പറ്റുക. ക്ഷേത്രത്തിന്റെ മധ്യഭാഗത്തെ ഗോപുരത്തിന്റെ മുകളിലാണ് ഈ സുദർശന ചക്രമുള്ളത്. 12-ാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട ഈ ക്ഷേത്രത്തിന്റെ ഗോപുരത്തിന്റെ മുകളിൽ 1 ടണ്ണിലേറെ ഭാരമുള്ള സുദർശന ചക്രം ഒരു യന്ത്രത്തിന്റെയും സഹായമില്ലാതെ എങ്ങനെ കയറ്റി എന്നതും ഉത്തരം കിട്ടാത്ത ചോദ്യമാണ്. പിന്നെ ക്ഷേത്രത്തിന്റെ മുകളിലൂടെ ഒരു പക്ഷി പോലും പറക്കില്ല. ക്ഷേത്രത്തിന്റെ മുകളിലൂടെ പറക്കുവാൻ യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലെങ്കിൽ പോലും അവ അതുവഴി പറക്കാറില്ല. ക്ഷേത്രത്തിന്റെ സമീപമെത്തിയാൽ ഈ പക്ഷികൾ പ്രധാന ഗോപുരത്തിന് മുകളിലൂടെ പറക്കാതെ സമീപത്തുകൂടി
താഴ്ന്നു പറക്കും അത്രേ. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ മുകളിലൂടെ ഒരു പക്ഷി പോലും പറക്കില്ല എന്ന് പറയും അല്ലെ. നമ്മുടെ ഗുരുവായൂരിലുണ്ടല്ലോ ഒരു പ്രത്യേകത അല്ലെ, ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുകളിലൂടെ എന്താണ് ഗുരുവായൂരപ്പന്റെ ആ എഴുന്നള്ളിപ്പ് നടക്കും അല്ലെ. ആ സമയത്ത് എന്താണ് ആ ശങ്കരാചാര്യർ അതിലൂടെ പോവുകയുണ്ടായി അല്ലെ. അപ്പോൾ എന്താണ് ആ ഗുരുവായൂരപ്പനെ പ്രണമിക്കാത്തപ്പോൾ അദ്ദേഹം താഴേക്ക് വീഴുകയുണ്ടായി അല്ലെ. അപ്പോൾ അവിടെ ഇന്ന് എന്താണ് ആ ഗുരുവായൂർ അമ്പലത്തിന്റെ ആ ഒരു എന്താണ് ഒരു സൈഡിലായിട്ട് നമുക്ക് കാണാൻ സാധിക്കും അല്ലെ. അവിടെ ഇങ്ങനെ എന്താണ് ഒന്നുമില്ലാതെ ഷീറ്റൊന്നും ഇടാതെ ഒഴിഞ്ഞ സ്ഥലം കാണും അല്ലെ. അപ്പൊ അവിടെ ശങ്കരാചാര്യർ അവിടെ വീണുപോയി എന്ന് പറയുന്നത് എന്താണ് ആ ഭഗവാന്റെ എഴുന്നള്ളിപ്പ് കണ്ടിട്ട് അദ്ദേഹം ഒന്നും ഓർക്കുക പോലും ചെയ്തിട്ടുണ്ടായില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുപോലെ എന്താണ് ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ മുകളിലൂടെ എന്താണ് പക്ഷികളൊന്നും പറക്കില്ല. ദിവസവും നിറമാറുന്ന പതാക 45 നില കെട്ടിടത്തിന്റെ ഉയരത്തിലുള്ള കെട്ടിടമാണ്. അതിൽ ദിവസവും നിറമാറുന്ന പതാക ഇവിടുത്തെ വളരെ വിചിത്രമായ ആചാരങ്ങളിൽ ഒന്നാണ്. എല്ലാ ദിവസവും നിറം മാറുന്ന കൊടികൾ. അപ്പോൾ ഏകദേശം 45 നില കെട്ടിടത്തിന്റെ അത്രയും ഉയരമുള്ള ഈ ക്ഷേത്രത്തിന് കൊടിമരത്തിനുമുണ്ട്. അതിനു മുകളിൽ കയറി എന്നും കൊടി മാറ്റി ഇടണം എന്നാണ് നിയമം. ക്ഷേത്രത്തിൽ പൂജകൾ തുടങ്ങിയ അന്നു മുതലുള്ള ആചാരമാണിത്. എന്നെങ്കിലും ഒരു ദിവസം ഇത് ചെയ്യാൻ വിട്ടുപോയാൽ പിന്നെ തുടർന്നുള്ള 18 വർഷത്തേക്ക് ക്ഷേത്രം അടച്ചിടണമെന്നാണ് ജഗന്നാഥ ക്ഷേത്ര നിയമങ്ങളിൽ പറയുന്നത്. പിന്നെ നിഴൽ വീഴാത്ത ഗോപുരം, നിഴൽ നിലത്തു വീഴാത്ത കുംഭഗോപുരമാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത. എത്ര വലിയ വെയിലാണെങ്കിലും ഒരു ചെറിയ നിഴൽ പോലും ഇവിടെ കാണാൻ സാധിക്കില്ല. എന്നാൽ ചിലർ പറയുന്നത് ക്ഷേത്രത്തിന്റെ നിഴൽ നിലത്ത് വീഴുന്നുണ്ടെന്നും മനുഷ്യനേത്രങ്ങൾക്ക് അത് കാണാൻ സാധിക്കില്ല എന്നുമാണ്. 2000 ആൾക്കാരോ ആയിക്കോട്ടെ, 2,00,000 ആൾക്കാരോ ആയിക്കോട്ടെ, പ്രസാദം എന്നും ഒരേ അളവിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഒരിക്കലും ക്ഷേത്രത്തിൽ എത്തുന്ന ആളുകളുടെ എണ്ണത്തിനനുസരിച്ചല്ല ഇവിടെ പ്രസാദം വയ്ക്കുന്നത്. പകരം എന്നും ഒരേ അളവിലാണ് വെക്കാറ്. എത്ര കുറവ് ആളുകൾ വന്നാലും എത്ര അധികം ആളുകൾ വന്നാലും ഇവിടെ തയ്യാറാക്കുന്ന പ്രസാദം ഒട്ടും മിച്ചം വരികയില്ല എന്ന് മാത്രമല്ല, കൃത്യമായ അളവിൽ എല്ലാവർക്കും ലഭിക്കുകയും ചെയ്യും. ഒരു ചെറിയ അളവിൽ പോലും ഇവിടെ പ്രസാദം കളയുന്നില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ക്ഷേത്രത്തിലെ പാചകപ്പുരയിൽ പാചകം ചെയ്യുമ്പോൾ 7 കുടങ്ങൾ ഒന്നിനു മീതെ ഒന്നായി വെച്ചാണ് പാചകം ചെയ്യുന്നത്. വിറക് അടുപ്പിലാണ് ഇത് ചെയ്യുന്നത്. ഏറ്റവും മുകളിലുള്ള കലത്തിലെ പ്രസാദമാണ് വിഭവമാണ് ആദ്യം ഉണ്ടാവുന്നത്. അതിനുശേഷം മാത്രമേ ഏറ്റവും താഴെയുള്ള കുടത്തിലെ ഭക്ഷണം പാകമാവുകയുള്ളൂ. എന്താണ് രഥോത്സവം? പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇവിടുത്തെ രഥോത്സവമാണ്. ജൂലൈ മാസത്തിൽ നടക്കുന്ന രഥോത്സവത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 8 ലക്ഷത്തിലധികം ആളുകളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങളെ രഥത്തിൽ കയറ്റി ഇവിടെ നിന്നും 2 മൈൽ അകലെയുള്ള ഗുണ്ടിച്ചവാരി എന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നു. ഒരാഴ്ചക്ക് ശേഷം ഇവ തിരിച്ച് ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ഗോകുലത്തിൽ നിന്നും മധുരയിലേക്കുള്ള കൃഷ്ണന്റെ യാത്രയുടെ ഓർമ്മ പുതുക്കലാണ് ഈ യാത്ര വഴി നടക്കുന്നത് എന്നാണ് വിശ്വാസം. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവങ്ങളെ പറ്റി നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഭക്തരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയും അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ഒക്കെ ചെയ്യുന്ന കഥകൾ നമുക്കറിയാം. എന്നാൽ ഇവിടെ ഒഡീഷയിലെ ഈ ക്ഷേത്രത്തിൽ പറയുവാനുള്ളത് തികച്ചും വ്യത്യസ്തമായ ഒരു കഥയാണ്. എന്നാൽ ക്ഷേത്രത്തിൽ നിന്നും കാണാതായ നിലവറയുടെ താക്കോൽ വർഷങ്ങൾക്ക് ശേഷം എടുത്തു നൽകിയ ദൈവത്തിന്റെ കഥ അറിയുമോ? ദൈവത്തിന്റെ വികൃതി എന്ന് ഭക്തർ വിശേഷിപ്പിക്കുന്ന ഈ സംഭവം നടന്നത് ഒഡീഷയിലെ പുരി ജഗന്നാഥ ക്ഷേത്രപുരിയിലാണ്. ഏതൊരു വിശ്വാസിയെ അതിശയിപ്പിക്കുന്ന സംഭവങ്ങൾ നടക്കുന്ന പുരി ജഗന്നാഥ ക്ഷേത്രം. അപ്പൊ ജഗന്നാഥന്റെ കുറേ കാര്യങ്ങളുണ്ട്. ജഗന്നാഥൻ എന്താണ് അത്രയും അതെന്ന് പതീത ഭാവന ജഗന്നാഥൻ എന്ന് പറയാം. എല്ലാവരും ഏറ്റവും പതീതരായിരുന്നവർക്കൊക്കെ കാരുണ്യം നൽകുന്നതാണ് ജഗന്നാഥ ഭഗവാൻ. അപ്പൊ അത് ആ ജഗന്നാഥന്റെ ആ മഹാപ്രസാദം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പൊ നമ്മൾ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ മുന്നേ, എന്താണ് ഒരിക്കലേ നാരദമുനി എന്താണ് ആ വൈകുണ്ഠത്തിൽ നിന്ന് അല്പം പ്രസാദം കിട്ടിയിട്ട് അതുകൊണ്ട് എന്താണ് അത് കഴിച്ചപ്പോൾ എന്തെന്നില്ലാത്ത ആനന്ദം ഉണ്ടായി അല്ലെ. എന്നിട്ട് പിന്നീട് അത് എന്താണ് ആ ആനന്ദത്തോടു കൂടി കൈലാസത്തിൽ പോയപ്പോൾ അവിടെ ശിവന്റെ അടുത്ത് പോയിട്ട് അവിടുന്ന് നൃത്തം ചെയ്യുമ്പോൾ ശിവൻ ചോദിച്ചു, എന്താണ് ഇങ്ങനെ ഇത്രയും ആനന്ദം എന്ന് ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞത്? ഭഗവാൻ കഴിച്ചതിന്റെ ബാക്കി എനിക്ക് കിട്ടുകയുണ്ടായി, ആ മഹാപ്രസാദം, അത് ഞാൻ കുറച്ച് കഴിച്ചു, അതാണ് കാരണം എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ ശിവൻ ചോദിച്ചു, എനിക്ക് തരാൻ എവിടെ എന്തെങ്കിലും കുറച്ചെങ്കിലും ബാക്കിയുണ്ടോ എന്ന് ചോദിച്ചല്ലേ. അപ്പോൾ പറഞ്ഞ് ഇല്ല, മുഴുവനായിട്ട് ഞാൻ കഴിച്ചു. എന്നാലും നീ പരതി നോക്കി എവിടെയെങ്കിലും ഒഴിഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുന്ന പറഞ്ഞു, ഒരല്പമെങ്കിലും. അപ്പോൾ നാരദമുനിയുടെ വിരലിന്റെ നഖത്തിന്റെ അടുത്ത് ഒരു ചെറിയ അംശം ആ പ്രസാദം ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അത് ശിവന് കൊടുക്കിണ്ടായി. അപ്പൊ ശിവനും അത് കഴിച്ചപ്പോൾ എന്തെന്നില്ലാത്ത ആനന്ദമുണ്ടായി, നൃത്തം ചെയ്യാൻ തുടങ്ങി. അപ്പൊ ഇതൊക്കെ രണ്ടുപേരും നൃത്തം ചെയ്യുന്നത് കണ്ടിട്ടാണ് പാർവതി ദേവി വന്നത് അല്ലെ. അപ്പോൾ
അവിടെ പാർവതി ദേവി ചോദിച്ചു, എന്താണ് രണ്ടുപേർക്ക് എന്താ പറ്റിയത്, രണ്ടുപേരും ഇങ്ങനെ നൃത്തം ചെയ്യുന്നു? അപ്പോഴേ ആ എന്താണ് ശിവൻ പറഞ്ഞു, എനിക്ക് എന്താണ് നാരദ മുനിയിൽ നിന്ന് ഒരു അല്പം ഭഗവാന്റെ പ്രസാദം ലഭിക്കുകയുണ്ടായി എന്ന് പറഞ്ഞു. അപ്പോഴേ പാർവതി ദേവി ചോദിച്ചു, എന്നാൽ എനിക്ക് എവിടെയാ പങ്ക് എന്ന് ചോദിച്ചു. അപ്പോഴേ ശിവൻ പറഞ്ഞു, ഇല്ല, അത്ര പങ്കുവെക്കാൻ വേണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല, അല്പം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ പാർവതി ദേവിക്ക് എന്താണ് ആ ദേഷ്യം വന്നു. എന്താണ് അർദ്ധനാരീശ്വരനാണ് അല്ലെ, എല്ലാം പങ്കിട്ട് കഴിക്കേണ്ടതെന്നല്ലേ, എന്താണ് എപ്പോഴും ശിവന്റെ കൂടെ തന്നെയുള്ളത് അല്ലെ, എന്നാൽ പാർവതിക്ക് കൊടുക്കാതെ കഴിച്ചു. അപ്പൊ പാർവതി പറഞ്ഞു, എന്താണ് കൃഷ്ണൻ തന്നെ ജഗന്നാഥനായിട്ട് വരും. അപ്പോഴെന്താണ് എനിക്ക് മാത്രമല്ല എൻ്റെ മക്കൾക്കും എല്ലാവർക്കും ഈ ലോകത്തിലുള്ളത് എല്ലാവരാണ് പാർവതി ദേവിയുടെ മക്കളാണ് അല്ലെ, എല്ലാവരും എന്താണ് എല്ലാവരും ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും അല്ലെ. അപ്പോൾ എന്താണ് അവർക്കൊക്കെ ഈ ജഗന്നാഥന്റെ മഹാപ്രസാദം ലഭിക്കും ഈ കലിയുഗത്തിൽ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ പാർവതി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഇന്ന് ജഗന്നാഥപുരിയിൽ എത്തുന്ന എല്ലാവർക്കും ഭഗവാന്റെ മഹാപ്രസാദം ലഭിക്കും. അപ്പോൾ അവിടെ ജഗന്നാഥപുരിയിൽ അവിടെ അതിനടുത്ത് തന്നെയായിട്ട് പാർവതി ദേവിയുടെ വിമലാദേവി എന്ന് പറഞ്ഞിട്ടൊരു ക്ഷേത്രമുണ്ട്. അപ്പോൾ ജഗന്നാഥപുരിയിൽ നിവേദിച്ചിട്ട് അത് ആ ക്ഷേത്രത്തിൽ കൂടി പാർവതി ദേവിക്ക് കൂടി കൊടുത്തിട്ടാണ് പിന്നീട് ഭക്തന്മാർക്കൊക്കെ വിതരണം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറേ ജഗന്നാഥന്റെ ലീലകൾ കുറേ ഉണ്ട്. അത് നമുക്ക് വേറൊരു ദിവസം ഒരു ക്ലാസ്സിൽ എടുക്കാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ആ ജഗന്നാഥ ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. നമുക്ക് കൂടുതൽ കൂടുതൽ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യാൻ പറ്റട്ടെ. ഭഗവാന്റെ തിരുനാമം ജപിക്കാനൊക്കെ സാധിക്കട്ടെ. അർജുന ഉവാച കിം തത് ബ്രഹ്മ കിമധ്യാത്മം കിം കർമ്മ പുരുഷോത്തമ അതിഭൂതം ച കിം പ്രോക്തം അതിദൈവം കിമുച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമ, എന്താണ് ബ്രഹ്മം? ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചമെന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നവ എന്താണ്? അപ്പോ അർജുനൻ ഇവിടെ എന്താണ് ഭഗവാനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണല്ലേ. എന്താണ് ബ്രഹ്മം എന്ന് ചോദിക്കുന്നു. പിന്നെയോ ആത്മാവ് എന്നാൽ എന്ത്? ഫലോദിഷ്ട കർമ്മം എന്നാൽ എന്ത്? ഭൗതിക പ്രപഞ്ചവും ദേവന്മാരും പറയുന്നത് എന്താണ്? അതിയജ്ഞ കഥം കോത അദേഹേ അസ്മിൻ മധുസൂദന പ്രയാണകാലേ ച കഥം നേയോസി നിയതാത്മഭി. മധുസൂദന, ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവന നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെയാണ് ഓർക്കാൻ കഴിയുക? ശ്രീ ഭഗവാനുവാച അക്ഷരം ബ്രഹ്മ പരമം സ്വഭാവോ അധ്യാത്മമുച്യതേ ഭൂതഭാവോദ്ഭവകരോ വിസർഗ കർമ്മ സംചിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രനുമായ ആത്മാവത്രേ ബ്രഹ്മം. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ആത്മാവാണ് ബ്രഹ്മം അല്ലെ. അഹം ബ്രഹ്മാസ്മി എന്നൊക്കെ പറയുന്നില്ലേ അല്ലെ. അപ്പോ ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാക്കളുടെ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ കാമ്യകർമ്മങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൗതിക ശരീരത്തിന്റെ വികാസത്തിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ. അതിഭൂതം ശരോഭാവ പുരുഷശാദി ദൈവതം അതിയജ്ഞോഹമേവാത്ര ദേഹേ ദേഹഭൃതാം വര. ശരീരം കൈക്കൊണ്ടവരിൽ ശ്രേഷ്ഠനായവനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം, പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്നും സകല ശരീരങ്ങളുടെ ഹൃദയത്തിൽ വാഴുന്ന പരമാത്മാവായ ഞാൻ കൃഷ്ണൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു. ഭഗവാൻ ഇവിടെ ഉത്തരങ്ങളൊക്കെ കൊടുക്കുകയാണ് അല്ലെ. എന്താണ് പറയുന്നത്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് അതിഭൂതം എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ പിന്നെയോ സൂര്യനും ചന്ദ്രനും ദേവന്മാരെയൊക്കെ ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം അതിദൈവം എന്ന് പറയുന്നു അല്ലെ. നമ്മൾ പഠിച്ചല്ലേ, ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉണ്ടായിട്ടുള്ളത് അല്ലെ. എല്ലാ ദേവി ദേവന്മാരും സൂര്യനും ചന്ദ്രനും എല്ലാം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. പിന്നെ സകല ശരീരങ്ങളുടെ ഹൃദയത്തിൽ വാണരുന്ന പരമാത്മാവായ ഞാൻ അതിയജ്ഞൻ കൃഷ്ണൻ അതിയജ്ഞൻ എന്നും അറിയപ്പെടുന്നു അല്ലെ. സർവസ്യജാഹം ഹൃദയ സന്നിവിഷ്ടോ. അതാണ് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട് പരമാത്മാവായിട്ട്. അപ്പൊ ആ ഭഗവാനെയാണ് അതിയജ്ഞൻ എന്ന് പറയുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ശ്ലോകമാണ്, അഞ്ചാമത്തത്. അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത്വാ കളേവരം എപ്രയാതി സമദ്ഭാവം യാതി നാസ്തിത്ര സംശയ
മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ എൻ്റെ ഭാവത്തെ ഉടൻ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. അപ്പോൾ എന്താണ് ഇവിടെ ഭഗവാൻ പറയുന്നത്? മരണസമയത്ത് ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിക്കുന്നവൻ, അല്ലെ, ശരീരം ത്യജിക്കുന്നവൻ ആണ് ഉടൻ തന്നെ ഭഗവാൻ ധാമിലേക്ക് എത്തിച്ചേരും, അല്ലെ, എന്താണ് അതീന്ദ്രിയഭാവത്തിൽ എത്തിച്ചേരും, അല്ലെ, അതിന് സംശയമില്ല എന്ന് പറയുന്നു, അല്ലെ. ഇവിടെ എന്താണ് പിക്ചറിൽ ആരെയും കാണുന്നത്? ഭീഷ്മ പിതാമഹൻ, അല്ലെ. ഭീഷ്മ പിതാമഹൻ ശരശയ്യയിൽ കിടക്കുന്ന, അല്ലെ. എന്താണ് ഭീഷ്മ പിതാമഹന് ഒരു വരം ലഭിച്ചിരുന്നതല്ലേ? എപ്പോഴാണ് താൻ ആഗ്രഹിക്കുന്നത് അപ്പോഴ് ഈ ശരീരം വിടാൻ സാധിക്കും, അല്ലെ. അപ്പോൾ ഉത്തരായണത്തിന് വേണ്ടിയിട്ട് കാത്തു കിടക്കുകയുണ്ടായി, അല്ലെ. അപ്പോൾ അർജുനൻ അവിടെ എന്താണ് ബെഡ്, അമ്പിനെ കൊണ്ട് അവിടെ ഒരു ബെഡ് ഉണ്ടാക്കി കൊടുത്ത് അതിൽ വിശ്രമിക്കുകയുണ്ടായി, അല്ലെ. അപ്പോൾ കുറേ ഭഗവാനെ കുറേ സ്തുതിക്കുന്നുണ്ടായിരുന്നു ഭീഷ്മ പിതാമഹൻ. ശരീരം ഉപേക്ഷിച്ചത് എപ്പോഴാണ്? ഭഗവാന്റെയും മറ്റുള്ള പാണ്ഡവരുടെയും മറ്റുള്ള ഋഷിമാരും നാരദര് അങ്ങനെയുള്ള കുറേ ഋഷിമാരുടെയും മഹാത്മാക്കളുടെയൊക്കെ സാമീപ്യത്തിലായിരുന്നു ഭീഷ്മ പിതാമഹൻ ശരീരം ഉപേക്ഷിച്ചത്, അല്ലെ. കൃഷ്ണന്റെ സാന്നിധ്യത്തിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഭീഷ്മ പിതാമഹൻ ഭഗവദ്ധാമിൽ എത്തിച്ചേരും, അല്ലെ. എന്താണ് ഭീഷ്മ പിതാമഹൻ ഭഗവാന്റെ പ്രിയ ഭക്തനായിരുന്നു, അല്ലെ. എന്നാൽ കൗരവരോടുള്ള ദുര്യോധനോടുള്ള കടപ്പാട് കൊണ്ട് അങ്ങനെയൊക്കെ അധർമ്മത്തിന്റെ പക്ഷത്തിൽ നിൽക്കേണ്ടി വന്നു, അല്ലെ. എങ്കിലും ഭഗവാനോട് എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു, അല്ലെ. ഈ ശരശയിൽ കിടക്കുമ്പോഴും ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ധാരാളം സ്തോത്രങ്ങളൊക്കെ ചൊല്ലി. അതിലെ വളരെ പ്രധാനപ്പെട്ടതാണ് വിഷ്ണു സഹസ്രനാമം, അല്ലെ. നമ്മളൊക്കെ ചൊല്ലുന്ന വിഷ്ണു സഹസ്രനാമം ആരാണ്? ഭീഷ്മ പിതാമഹൻ ഭഗവാനെ കുറിച്ച് സ്തുതിച്ചിട്ടുള്ളതാണ്. കൃഷ്ണാബോധത്തോടെ ദേഹത്യാഗം ചെയ്യുന്നവൻ ഉടനെ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവം കൈക്കൊള്ളുന്നു. പരമപാവനാണ് ഭഗവാൻ. തന്മൂലം നിരന്തരം കൃഷ്ണാബോധത്തോടെ ഇരിക്കുന്നവരും പരമപാവനരാണ്. സ്മരണം എന്ന വാക്ക് സുപ്രധാനമാണ് ഇവിടെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാബോധം പുലർത്തിപ്പോരാത്ത ഒരു ജീവന് പവിത്രതയില്ലാത്തത് കൊണ്ട് കൃഷ്ണസ്മരണ സാധ്യമാവില്ല. നമുക്ക് അവസാന നിമിഷം ഭഗവാനെ കുറിച്ച് ഓർക്കാൻ വേണ്ടി കഴിയണം, അല്ലെ. അതിനെന്താണ് വേണ്ടത്? നമ്മൾ എപ്പോഴും കൃഷ്ണാബോധത്തിൽ ഉണ്ടായിരിക്കണം, അല്ലെ. ഭക്തിപൂർവമായ സേവനത്തിലൂടെ കൃഷ്ണാബോധം പുലർത്തിപ്പോരാത്ത ഒരാൾക്ക് കൃഷ്ണസ്മരണ സാധ്യമാവില്ല എന്ന് പറയുന്നത്, അല്ലെ. നമ്മൾ എന്താണോ പരിശീലിക്കുന്നത്, അല്ലെ, അതാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക, അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറയുന്നത്, അല്ലെ. അപ്പോൾ നമ്മൾ പ്രഭുപാദർ പറയും നമ്മുടെ ഫൈനൽ എക്സാം എന്ന് പറയുന്നത് മരണമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ് നമ്മൾ എടുക്കുന്നതെന്ന് പറയും. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത്. നമ്മൾ എപ്പോഴും ജപിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് അവസാന നിമിഷവും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും. അപ്പോൾ അല്ലെങ്കിൽ പ്രയാസമാണ്, അല്ലെ. ഇന്നലെ കുലശേഖര ആൾവാർ പറയുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെ. കുലശേഖര ആൾവാർ പറയുന്നു അവസാന സമയത്ത് കഫം, വാദം, പിത്തം, അല്ലെ, ഇതൊക്കെ വന്നിട്ട് തൊണ്ടയിൽ വന്ന് നിറയുമ്പോൾ ശബ്ദിക്കാൻ പോലും പറ്റാത്ത സമയത്ത്, അല്ലെ, എങ്ങനെ ഭഗവാനെ ഓർക്കാൻ സാധിക്കുന്ന പറയുന്നത്. കൃഷ്ണത്തുതീയ പദപങ്കജ പഞ്ചരാന്തം അദ്വൈവമേ വിശദുമാനസ രാജഹംസം പ്രാണപ്രയാണ സമേ കവവാദപിത്തെ കണ്ടാവരോധന വിധോ സ്മരണം കുതസ്തേ. കവവും വാദം, പിത്തമൊക്കെ വന്നു നിറയുമ്പോൾ എനിക്ക് ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് മനസ്സാകുന്ന എൻ്റെ രാജഹംസം ഇപ്പോൾ തന്നെ ഭഗവാന്റെ പാദങ്ങളിൽ അഭയം തേടട്ടെ എന്ന് കുലശേഖര ആൾവാർ പറയുന്നു. കുലശേഖര ആൾവാർ ഒരു പണ്ട് കാലത്തുള്ള ഈ രാജാവായിരുന്നു. അദ്ദേഹം എല്ലാം വിട്ടെത്തി ആത്മീയമായിട്ടുള്ള വഴിയിലേക്ക് വരികയുണ്ടായി. തൻ്റെ രാജ്യവും അതൊക്കെ മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് തൻ്റെ ജീവിതം തന്നെ മാറ്റിവെക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം അത്രയും ഭഗവാന്റെ പരിശുദ്ധ ഭക്തനാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ളതാണ് ഈ മുകുന്ദമാല സ്തോത്രം എന്ന് പറയുന്ന സ്തോത്രം. അപ്പോൾ നമ്മൾ തിരുപ്പതിയൊക്കെ പോയവർക്ക് കാണാൻ സാധിക്കും. അവിടെ കുലശേഖര ആൾവാറുടെ അവിടെ നടന്നു പോകുന്ന വഴിയിലുണ്ട് കുലശേഖര ആൾവാറുടെ ഒരു സ്തൂപമൊക്കെ ഉണ്ട്, പ്രതിഷ്ഠയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എന്തൊരു കുലശേഖര പടി എന്ന് പറഞ്ഞിട്ട് ഒരു പടി ഭഗവാന്റെ സേവനത്തിനായിട്ട് ഞാനിവിടെ ഒരു പടിയായിട്ട് ഭക്തന്മാർക്കൊക്കെ ചവിട്ടിയിട്ട് ഭഗവാന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പടിയാവെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു പടിയായിട്ട് സേവനം അനുഷ്ഠിക്കുന്ന ഒരു സ്റ്റെപ്പായിട്ട്. അപ്പോൾ അവിടെ
ഒരു സ്റ്റെപ്പായിട്ട് അവിടെ ഉണ്ട്. അപ്പൊ അതിനിടയ്ക്ക് എഴുതിയിട്ടുണ്ട് എന്താണ് കുലശേഖര ആൾവാർ, കുലശേഖര പടി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്താണ് അങ്ങനെയെങ്കിലും ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സ്റ്റെപ്പായിട്ട് പടിയായിട്ട് ഭഗവാന്റെ അടുത്ത് നമ്മൾ തിരുമലയിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ചവിട്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പായിട്ട് ആ കുലശേഖര ആൾവാർ അവിടെ ഭഗവാന് സേവനം ചെയ്യുന്നു. അതുകൊണ്ട് ഒരാൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്ക് കൃഷ്ണാബോധം ശീലിക്കണം. നിര്യാണവേളയിൽ വിജയം വരിക്കണമെങ്കിൽ കൃഷ്ണസ്മരണ അത്യന്താപേക്ഷിതമാണ് താനും. അപ്പോൾ എന്താണ് പറയുന്നത്? നമ്മൾ ജീവിതത്തിന്റെ ആരംഭഘട്ടം മുതൽക്കേ ഈ കൃഷ്ണാബോധം പരിശീലിക്കണമെന്നാ പറയുന്നത്. അല്ലാതെ എന്താണ് ആ പ്രായമായിരിക്കുന്ന സമയത്തല്ല അല്ലെ നമ്മൾ ചെയ്യേണ്ടത്. പൊതുവേ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഒരു ധാരണയുണ്ട്. അപ്പോൾ എന്താണ് ഇങ്ങനെ കൃഷ്ണാബോധം ചെയ്യുക, ഭഗവാന്റെ തിരുനാമം ജപിക്കുക, ഭഗവത്ഗീത വായിക്കുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്തോ സന്യാസിയായി പോവും, അങ്ങനെ എന്തോ സ്വാമിയായി പോവും, അങ്ങനെയൊക്കെ എന്തോ ഒരു തെറ്റായ ധാരണയാണത് അല്ലേ. അതുകൊണ്ടൊന്നും സ്വാമിയാവോ സന്യാസിയാവോ ഒന്നും ചെയ്യില്ല. അവർക്ക് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം ലഭിക്കുകയല്ലേ. അപ്പോൾ എന്താണ് ആ ഭക്തപ്രഹ്ലാദൻ പറയുന്നത്, കൗമാരി ആചരിത് പ്രജ്ഞ, നമ്മൾ കുട്ടിക്കാലം മുതലേ ഈ കൃഷ്ണാബോധം പരിശീലിക്കണം എന്ന് പറയുന്നു. എന്നാൽ മാത്രമേ നമുക്ക് ആ അവസാന നിമിഷവും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും എന്നല്ലേ. അല്ലാതെ എന്താണ് പൊതുവെ പറയുന്നത് ഇപ്പം ചെയ്യേണ്ടതെന്നല്ല, ഭക്തി ഇതൊക്കെ കുറെ പ്രായമായിട്ട് ചെയ്യേണ്ടതാണെന്നൊക്കെ സാധാരണ ആൾക്കാർ പറയും അല്ലെ. എന്നാൽ പ്രായമായിട്ടാകുമ്പോഴാണോ ഇത് ചെയ്യാൻ സാധിക്കുക? നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ട കാര്യം എപ്പോഴാണ് ചെയ്യുക? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുമ്പോഴാണ് ചെയ്യുക അല്ലെ. അപ്പോൾ അല്ലാതെ നമ്മളെ ആ ശരീരമൊക്കെ വീക്കായിരിക്കുന്ന ആ സമയത്തല്ല അല്ലെ, റിട്ടയർഡ് ആയിട്ടൊക്കെ ചെയ്യേണ്ടതാണ് ഈ ഭക്തി എന്നൊക്കെ പറയും. അപ്പോഴെന്താണ് നമുക്ക് എന്താണ് ശരിക്കും കണ്ണ് കാണില്ല അല്ലെ, പിന്നെയോ ശരി കൈ കാല് ഒന്നും ശരിക്ക് വർക്ക് ചെയ്യില്ല, പിന്നെ എന്താണ് ശരിയായ ഓർമ്മ തന്നെ ഉണ്ടാവില്ല അല്ലെ, മറവിയായിരിക്കും എല്ലാം, ചെവി കേൾക്കില്ല. അങ്ങനെയൊക്കെയുള്ള ആ ശരീരം വീക്കാകുന്ന സമയത്താണോ നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കാനും പഠിക്കാനും ഒക്കെ ഭഗവാന്റെ ഇതിന് തിരുനാമം ജപിക്കാനും ഇതിനൊക്കെ സാധിക്കുക? അല്ല അല്ലെ. നമ്മളെ നല്ല സമയത്താണ് ഇതൊക്കെ ചെയ്യേണ്ടത് അല്ലെ. അവസാന സമയത്ത് നമുക്ക് അതിനൊന്നും സാധിക്കില്ല അല്ലെ. അപ്പോൾ എന്താണ് അവസാന സമയമാകുമ്പോൾ അന്നേരം വേറെ ജോലി ഉണ്ടാവും അല്ലെ. അന്നേരം എന്താണ് ആ കൊച്ചുമക്കളൊക്കെ ആയിട്ട് അതിനെ കളിപ്പിച്ചിരിക്കേണ്ടി വരും, അതിന് എന്താണ് സ്കൂളിൽ കൊണ്ടാക്കേണ്ടി വരും, അങ്ങനെ കുറേ അന്നേരവും ഉണ്ടാവും എന്തെങ്കിലും എല്ലാം ഇങ്ങനെ എൻഗേജ്മെന്റ് ആയിരിക്കും അല്ലെ. എന്നും നമ്മൾ ഒരിക്കലും ഫ്രീ ആവില്ല. നമ്മൾ വിചാരിക്കുന്നത് നമ്മൾ റിട്ടയർഡ് ആയി കഴിഞ്ഞാലൊക്കെ നമ്മൾ ഫ്രീ ആയി എന്നൊക്കെ അല്ലെ, ഇല്ല. അപ്പോൾ ഇനി ഭഗവാൻ ഇനി അടുത്ത് വരുന്ന ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്, ദുഃഖാലയം അശാശ്വതമാണ്. ഇവിടെ ദുഃഖാലയമാണ്, എപ്പോഴും എന്തെങ്കിലും ഉണ്ടാവും. നമ്മൾ ഒരിക്കലും എന്താണ് സ്വതന്ത്രനായിട്ട് ഉണ്ടാവില്ല അല്ലെ. അപ്പോൾ നമുക്ക് എന്താണ് നമ്മളിപ്പോ എന്താണ് കുട്ടിക്കാലത്തല്ല, നമ്മൾ കുറച്ച് മുതിർന്നിട്ടാണെങ്കിലും നമ്മൾ ഈ കൃഷ്ണാബോധത്തിൽ എത്തിയല്ലേ, നമ്മൾ ഇത് തുടർന്നുകൊണ്ടേയിരിക്കുക, ഇതൊരിക്കലും ഉപേക്ഷിക്കാതിരിക്കുക. ഇതാണ് ഏറ്റവും വേണ്ടത്. എന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണല്ലേ. നമ്മൾ പഠിച്ചു എന്താണ് ആ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണ് ആ 4 കാര്യങ്ങൾ ഉണ്ടല്ലേ. എന്താണ് ആ ടെമ്പററി ആയിട്ടുള്ള പ്രോബ്ലം 4 ഉണ്ട്. എന്താണ് നമുക്ക് പ്രധാനപ്പെട്ടിട്ടുള്ള 4 കാര്യങ്ങളും ഉണ്ടല്ലേ. എന്താണ് ആ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് എന്താണ് ജന്മ മൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് അല്ലെ. എന്താണ് ആ ഒരു എന്താണ് മറ്റുള്ള എല്ലാവർക്കും ഉള്ള ഒരു പൊതുവായിട്ടുള്ള പ്രശ്നമാണ് എന്താണ് ആഹാര നിദ്രാമയമായതിന് അല്ലെ. അതെല്ലാവരും ചെയ്യുന്നു. എന്താണ് ആ മൃഗങ്ങളും ചെയ്യുന്നുണ്ട് അല്ലെ. എല്ലാവരും അവരും ഭക്ഷണം കഴിക്കുന്നുണ്ട്, അവരും ഉറങ്ങുന്നുണ്ട്, അവരും എന്താണ് മറ്റുള്ള എന്താണ് പാരമ്പര്യം ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ അവരും എന്താണ് ശത്രുക്കളിൽ നിന്ന് സ്വയം രക്ഷ നേടുന്നുണ്ട് അല്ലെ. അപ്പൊ അതൊക്കെ മൃഗങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട് അല്ലെ. അപ്പൊ അതിൽ നിന്ന് നമുക്ക് എന്താണ് വ്യത്യാസം? മനുഷ്യന്മാർക്ക് നമുക്ക് എന്താണ് ശ്രേഷ്ഠമായിട്ടുള്ള മനുഷ്യജന്മത്തിൽ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാനുള്ള ബുദ്ധി തന്നിട്ടുണ്ട് അല്ലെ. അത് ഉപയോഗിച്ച് നമ്മൾ ഭഗവാനെ എന്താണ് കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുക അല്ലെ. അങ്ങനെയാണെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ ജന്മം എടുക്കേണ്ടി വരില്ല അല്ലെ. അല്ലെ നമ്മൾ ഈ എന്താണ് ഈ ജപിക്കാൻ വേണ്ടിയിട്ട് പ്രയാസമാണ്, അതൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ അതൊന്നും ജപിക്കാതിരിക്കലാണെങ്കിൽ എന്താണ് സംഭവിക്കുക? ഇത് ജപിക്കാൻ വേണ്ടിയിട്ട് 10 മിനിറ്റേ വേണ്ടു അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന ആ മന്ത്രം ജപിക്കാൻ 108 പ്രാവശ്യം ജപിക്കാൻ 10 മിനിറ്റേ വേണ്ടു. നമ്മൾ ജപിച്ച് പിന്നെ പ്രാക്ടീസ് ആകുമ്പോൾ ഒരു 7 മിനിറ്റൊക്കെ വേണ്ടി വരുള്ളൂ. അപ്പൊ അത്ര സമയം നമുക്ക് വേണ്ടു. എന്നാൽ നമ്മൾ ഇത് ബുദ്ധിമുട്ടായിട്ട് നമ്മൾ ചെയ്യാതെ മാറ്റിവെച്ചാൽ എന്താണ് സംഭവിക്കുക? ഇനി നമ്മൾ വീണ്ടും ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ പിറവിയെടുക്കും അല്ലെ. എന്നിട്ടോ വീണ്ടും ഇവിടെ തന്നെ ജനിച്ച്
ഇതുപോലുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിച്ച് ഇനി ഇപ്പം കൊറോണ, ഇനി കുറച്ചു കാലം കഴിയുമ്പോൾ ഇതിലും വലിയ ഇനി എന്തെങ്കിലുമൊക്കെ വരാനുണ്ടാവും അല്ലെ. അപ്പൊ അങ്ങനെ ഇവിടെ എപ്പോഴും ദുരിതങ്ങളാ. ഇവിടെ നമുക്ക് ഒരിക്കലും സുഖവും സന്തോഷവും ഒന്നും കിട്ടൂല. ഭഗവാൻ ഇനി അടുത്ത് വരുന്നതിൽ പറയുന്നുണ്ട്, ഇവിടെ നമ്മൾ സന്തോഷത്തിന് അന്വേഷിച്ചിട്ട് കാര്യമില്ല അല്ലെ. അപ്പൊ നമ്മൾ വീണ്ടും എന്താണ് ജനിച്ച് പിന്നെ എന്താണ് പ്രായമായി രോഗങ്ങൾ വന്ന് അങ്ങനെ വീണ്ടും ശരീരം വിട്ടല്ലേ, അങ്ങനെ ഇതിൽ ഈ ചക്രത്തിൽ പെട്ടുകൊണ്ടേയിരിക്കും അല്ലെ. അപ്പൊ അതിൽ നിന്ന് മോചനം ലഭിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൃഷ്ണാബോധം പരിശീലിക്കണം എന്ന് പറയുന്നത്. ഒരു വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം എന്നാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. ചൈതന്യ മഹാപ്രഭു 8 ശ്ലോകങ്ങൾ അടങ്ങിയ ശിക്ഷാഷ്ടകം എന്ന ആ ശ്ലോകങ്ങൾ മാത്രമേ രചിച്ചിട്ടുള്ളൂ. അദ്ദേഹം ഒരിക്കല് ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. എന്താണ് വലിയ ഗ്രന്ഥങ്ങളൊക്കെ എഴുതിയിട്ട് അതൊക്കെ കൊണ്ടൊരു തോണിയിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴും അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു പണ്ഡിതനുണ്ടായിരുന്നു അടുത്ത് തന്നെ. അദ്ദേഹം ഒരു ഗ്രന്ഥം എന്താണ് അത് ചൈതന്യ മഹാപ്രഭുവിന്റെ കയ്യിലുള്ള ഗ്രന്ഥം കാണുകയുണ്ടായി. അപ്പൊ അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു ഗ്രന്ഥം ഉണ്ടായിരുന്നു. അദ്ദേഹവും അതേപോലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു എഴുതിയിട്ടുള്ളത്. ചൈതന്യ മഹാപ്രഭു നിമായി പണ്ഡിറ്റ് എന്ന് പറഞ്ഞിട്ട് അത്രയും ഫേമസ് ആയിരുന്നു. എല്ലാവരെയും തർക്കശാസ്ത്രങ്ങൾ, ന്യായശാസ്ത്രങ്ങൾ, അങ്ങനെ എല്ലാ ശാസ്ത്രങ്ങളിലും എന്താണ് പാണ്ഡിത്യമുള്ള ആളായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനെ തോൽപ്പിക്കാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ചൈതന്യ മഹാപ്രഭു ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ പണ്ഡിതനും എഴുതിയിട്ടുള്ളത്. അപ്പൊ ഈ പണ്ഡിതന്റെ ഗ്രന്ഥം ആരാണ് വായിക്കുക? ചൈതന്യ മഹാപ്രഭു അതേ ഗ്രന്ഥം എഴുതിയിട്ടുണ്ടെങ്കിൽ അല്ലേ അദ്ദേഹത്തിന്റെ മുഖമൊക്കെ മാറി ആകെ സങ്കടമായി. അപ്പൊ ചൈതന്യ മഹാപ്രഭു എന്താ ചെയ്തത്? ചൈതന്യ മഹാപ്രഭു താൻ എഴുതിയിട്ടുള്ള ആ ഗ്രന്ഥം എടുത്തിട്ട് വെള്ളത്തിലേക്ക് എറിയുകയുണ്ടായി, നദിയിലേക്ക് എറിയുകയുണ്ടായി. അദ്ദേഹത്തിനോട് പറഞ്ഞു, നിന്റെ ഗ്രന്ഥം നീ എല്ലാവർക്കും വിതരണം ചെയ്യണം, നീ എല്ലാവരെയും പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ചൈതന്യ മഹാപ്രഭു ഒന്നും എഴുതിയില്ല. എന്നാലും നമുക്കൊക്കെ ആയിട്ട് ഉപദേശങ്ങൾ തന്നിട്ടുണ്ട്. 8 ശ്ലോകങ്ങളായിട്ടുള്ള ശിക്ഷാഷ്ടകം എന്ന് പറയും. അതിൽ എന്താണ് ഒരു വരിയാണ് എന്താണ് നമ്മള് വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാകണം എന്നാണ് ചൈതന്യ മഹാപ്രഭു ഉപദേശിക്കുന്നത്. തൃണാതപി സുനീചേന തരോരിവ സഹിഷ്ണുന അമാനിന മാനദേന കീർത്തനീയ സദാഹരി എന്നാണ്. നമ്മള് ഒരു പുൽക്കൊടിയോളം ക്ഷമയുണ്ടാകണം അല്ലെ. പുൽക്കൊടിക്ക് എന്താണ് സംഭവിക്കുക? നമ്മളൊരു പുല്ലിന്റെ മുകളിൽ ചവിട്ടി കഴിഞ്ഞാൽ അത് അവിടെ ചാഞ്ഞു കിടക്കും അല്ലെ, അവിടെ നിലത്തേക്ക് ചാഞ്ഞു കിടക്കും അല്ലെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് വീണ്ടും ഉയർന്നു നിൽക്കും അല്ലെ. വലിയ കൊടുങ്കാറ്റടിച്ചാലും വലിയ വലിയ മരങ്ങളൊക്കെ കടപുഴകി വീഴും അല്ലെ. എല്ലാ മരങ്ങളൊക്കെ വീണ് നശിക്കും. എന്നാലും ഈ പുൽക്കൊടി എന്താവുക? അതാ കാറ്റടിച്ചിട്ടാകുമ്പോൾ അവിടെ ചാഞ്ഞു കിടക്കും അല്ലെ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് തനിയെന്നെ ഉയർന്നു നിൽക്കും അല്ലെ. അപ്പൊ അത് എന്താണ് എല്ലാം ക്ഷമിച്ചിട്ട് നിൽക്കുന്നല്ലേ. അതുപോലെ നമ്മൾ ഒരു പുൽക്കൊടിയോളം ക്ഷമയുണ്ടാവണം എന്ന് പറയും. പിന്നെ വൃക്ഷത്തെ പോലെ സഹനശക്തി ഉണ്ടാവണം എന്ന് പറയും. തരോരിവ സഹിഷ്ണുന എന്താണ്, വൃക്ഷത്തിന് എന്ത് ചെയ്താലും അതൊന്നും പ്രതികരിക്കില്ല അല്ലെ. നമ്മളെന്താണ് ഒരു മാവിൽ നിറയെ മാമ്പഴം ഉണ്ട് അല്ലെ. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? ഒരു കല്ലെടുത്തിട്ട് ഒരു ഏറ് വെച്ച് കൊടുക്കുക അല്ലെ. എന്നാലോ ആ വൃക്ഷം എന്നിട്ട് എന്താ ചെയ്യുന്നത്? എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടാവില്ല അല്ലെ. നമുക്ക് അന്നേരം മധുരമുള്ള മാമ്പഴം നമുക്ക് നൽകുന്നു അല്ലെ. അപ്പം അതുപോലെ നമ്മൾ ആ വൃക്ഷത്തിനോട് ദ്രോഹം ചെയ്യുന്നു, അതിനെ എറിയ ചെയ്യുന്നല്ലേ. അതെന്താണ്? അത് മാവിന് കൊള്ളും അല്ലെ. വലിയ കലക്ക് എടുത്ത് എറിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തൊലിയൊക്കെ പൊളിയും അല്ലെ. അപ്പൊ അങ്ങനെ അതിനെ ദ്രോഹിക്കുന്നു. അന്നേരവും അതെന്താ ചെയ്യുന്നു? മധുരമുള്ള മാമ്പഴം തരുന്നല്ലേ. ആ വൃക്ഷത്തെ തന്നെ വെട്ടിമുറിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ആ മരം വെട്ടുന്ന ആള് വരും അല്ലെ. അദ്ദേഹത്തിന്റെ ആ മഴുവിന് കോടാലിക്ക് പിടിയൊക്കെ വേണം അല്ലെ. അതിനെന്താ ചെയ്യാ? ആ മരത്തിന്റെ തന്നെ ആ കമ്പ് കൊത്തിയിട്ട് പിടിയൊക്കെ ഇട്ടിട്ട് അതേ മരത്തിനെ തന്നെ മുറിക്കും അല്ലെ. അതേ മരത്തിന്റെ തണലിൽ നിന്നിട്ട് ആ മരത്തിനെ തന്നെ മുറിക്കും അല്ലെ. അപ്പോഴും ആ മരം തണൽ കൊടുക്കുന്നല്ലേ. അപ്പൊ അങ്ങനെ ആ വൃക്ഷത്തെ പോലെ നമുക്ക് സഹനശക്തി ഉണ്ടാകണമെന്ന് ചൈതന്യ മഹാപ്രഭു. അമാനിന മാനദേന കീർത്തനീയ സദാരി. നമ്മളെല്ലാവർക്കും എല്ലാ ബഹുമാനങ്ങളും കൊടുക്കുക. നമ്മൾ ആരിൽ നിന്നും തിരിച്ച് ആ ബഹുമാനങ്ങൾ പ്രതീക്ഷിക്കാതിരിക്കുക അല്ലെ. അങ്ങനെ പ്രതീക്ഷിക്കുമ്പോഴാണ് നമുക്ക് അയാൾ എന്നെ മൈൻഡാക്കിയില്ല അല്ലെ, അയാൾ എന്നോട് മിണ്ടിയില്ല എന്നൊക്കെ പറയില്ല അല്ലെ. നമ്മൾ അവരിൽ നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. തിരിച്ച് നമ്മളെന്താണ് അവർക്കെല്ലാ ബഹുമാനങ്ങളും കൊടുക്കുക. അങ്ങനെ ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ടും ആ തിരുനാമത്തിൽ ശ്രദ്ധ ചെലുത്താനും ഭക്തി സേവനത്തിലൊക്കെ തുടരാനും നല്ല ഭക്തനായിട്ട് തീരാനും ഒക്കെ സാധിക്കും. അപ്പോൾ
അതാണ് ആ കൃഷ്ണൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭുവായിട്ട് വന്നത് അല്ലെ. കൃഷ്ണൻ കുറെ ഉപദേശങ്ങൾ നമുക്ക് ഭഗവത്ഗീതയിലൂടെ നൽകുന്നു. എന്നാൽ അതൊക്കെ എങ്ങനെ ആയിരിക്കണം ഒരു ഡിവോട്ടി, ഒരു ഭക്തൻ എങ്ങനെയാണ്, എന്തൊക്കെയാണ് ആ ഒരു ഭക്തന്റെ ഗുണങ്ങൾ, ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചൈതന്യ മഹാപ്രഭു ഒരു ഭക്തന്റെ അവതാരം എടുത്തിട്ട് നമുക്കൊക്കെ കാണിച്ചു തരുന്നത്, നമുക്കൊക്കെ ഉപദേശങ്ങൾ തരുന്നത്. ഹരേ കൃഷ്ണ നാമം ജപിക്കുന്ന ഒരു വ്യക്തിക്ക് പല വിഘ്നങ്ങളും നേരിട്ടേക്കാം. എങ്കിലും എല്ലാം സഹിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം തുടരുക തന്നെ വേണം. എന്നാൽ ജീവിതാന്ത്യത്തിൽ കൃഷ്ണാവബോധത്താലുള്ള പ്രയോജനം തികച്ചും അനുഭവപ്പെടും. ഇനി ആറാമത്തെ, ഇതും വളരെ പ്രധാനപ്പെട്ട ശ്ലോകം. യം യം വാഭിസ്മരൻ ഭാവം ത്യജത്യന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവ ഭാവിതഃ. എന്തിനെ കുറിച്ചാണോ മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത്, ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. ഇപ്പൊ നമ്മള് മരണവേളയിൽ എന്തിനെ കുറിച്ചാണോ ആലോചിക്കുന്നത് അതായി തീരുമെന്നാണ് പറയുന്നത് അല്ലെ. മരണത്തിന്റെ നിർണായക നിമിഷങ്ങളിൽ നടക്കുന്നത് എന്തെന്ന് ഇവിടെ പറയുന്നു. കൃഷ്ണസ്മരണയോടെ ശരീരം ത്യജിക്കുന്നവർ അതീന്ദ്രിയമായ ഭഗവത് പദം പോകുന്നു. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവർ ഈ അവസ്ഥയിൽ എത്തുകയുമില്ല. ഈ ജന്മത്തിൽ സാത്വിക ഭാവത്തോടെ ജീവിക്കുകയും കൃഷ്ണനെ നിരന്തരം സ്മരിക്കുകയും ചെയ്യുന്നവർക്ക് അന്ത്യവേളയിലും ഭഗവത് സ്മരണയുദിക്കും. കൃഷ്ണന്റെ അതീന്ദ്രിയ ഭാവത്തെ പോകുന്നതിന് അത് സഹായകമായി തീരുക ചെയ്യും. ആധ്യാത്മികമായി ഭഗവത് സേവനത്തിൽ മുഴുകി ജീവിതം നയിച്ച ഒരാൾക്ക് അടുത്ത ജന്മത്തിൽ ഭൗതിക ദേഹമല്ല ആധ്യാത്മിക ദേഹമായിരിക്കും ലഭിക്കുക. നിരന്തരമായി ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന നാമജപം അത്രേ മരണവേളയിൽ ഒരാളുടെ മനോഭാവത്തെ വേണ്ടുന്ന വഴിക്ക് തിരിക്കാൻ ഉതകുന്ന ഉത്തമമായ മാർഗം. അപ്പോ ഇവിടെ എന്താ പറയുന്നത്, മരണത്തിന്റെ നിർണായക നിമിഷങ്ങൾ നടക്കുന്നത് എന്താണെന്നാണ് പറയുന്നത് അല്ലെ. എന്താണ്, ഭഗവാനെ ഓർത്തുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ ആ ഭഗവദ്ധാമിൽ എത്തിച്ചേരുന്നു അല്ലെ. മറ്റേതെങ്കിലും സ്മരണ പുലർത്തിക്കൊണ്ട് മരിക്കുന്നവരോ ഈ അവസ്ഥയിലെത്തില്ല അല്ലെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്താണ് ഉദാഹരണമായിട്ട് ഭരത മഹാരാജാവിനെ കാണിക്കുന്നു. ആ ഭരത മഹാരാജാവ് ശരീരം വിടുന്ന സമയത്ത് മാനിനെ കുറിച്ച് ഓർക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തിന് മാനിന്റെ ശരീരം ലഭിക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ എന്താണോ അവസാന നിമിഷം ഓർക്കുന്നത് നമ്മൾ അതായിട്ട് തീരും. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ആ അവസാന നിമിഷം നമ്മൾ ഭഗവാനെ കുറിച്ച് ചിന്തിക്കണം. അതിനു വേണ്ടിയിട്ട് എന്താണ് വേണ്ടത്, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാൻ പറയുന്നത്, പരിശീലിക്കാൻ പറയുന്നത്. നമ്മൾ വേറെ എന്തെങ്കിലും ഓർത്തിട്ട് എന്താണ് ആ ശരീരം വിടുകയാണെങ്കിൽ നമുക്ക് അതായിത്തീരും. നമ്മൾ എന്താണ് നമ്മളെ കുറെ പൈസയൊക്കെ ബാങ്കിലുണ്ട്, ആ പൈസയൊക്കെ ഓർത്തോർത്ത് എന്താണ് ആ ശരീരം വിടുകയാണെങ്കിൽ നമ്മൾ അടുത്ത ജന്മം എന്താണ് ആ പൈസയൊക്കെ സൂക്ഷിച്ച ഷെൽഫിൽ എന്തെങ്കിലും ഒരു കൂറയോ പാറ്റിയായിട്ട് അങ്ങനെ ജനിക്കും. നമുക്ക് എന്താണ് ആ മനുഷ്യന്റെ ശരീരം ലഭിക്കാനുള്ള എന്താണ് യോഗ്യതയുണ്ടോ എന്ന് ആ ഭൗതിക പ്രകൃതിയാണ് തീരുമാനിക്കുക. നമ്മൾ ചെയ്ത കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമ്മൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നീട് അങ്ങനെയുള്ള എന്തെങ്കിലും ജന്മങ്ങളാണ് കിട്ടുക. എന്നാലും നമുക്ക് ആ എന്താണ് അവിടെ ഉണ്ടാവും നമ്മളെ പൈസയൊക്കെ അല്ലെ. അത് എന്താണ് ആ നമ്മളെ ഗീതാ മഹാത്മ്യത്തിന്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു, ഒരു പിശുക്കനായ അയാൾ മരിച്ചിട്ട് അയാൾ പൈസ ഓർത്തോർത്ത് മരിച്ചിട്ട് പിന്നീട് ആ പൈസ നിധിയൊക്കെ ഒരു ഭൂമിക്കടിയിൽ കുഴിച്ചിട്ടു. പിന്നീട് എന്താണ് അടുത്ത ജന്മം ഒരു പാമ്പായിട്ട് വന്നിട്ട് ആ നിധിയുടെ മുകളിൽ ഇരുന്നിട്ട് ഉണ്ടായിരുന്നു. അപ്പൊ അതേപോലെ എന്താണ് നമ്മള് എന്തിനെ കുറിച്ചാണ് ആലോചിച്ച് മരിക്കുന്നത് അതായി തീരുന്ന പറയുന്നത്. അപ്പൊ നമ്മള് എന്താണ് മറ്റുള്ള കാര്യങ്ങളൊന്നും ഓർക്കാതിരിക്കുക. നമ്മൾ അവസാന നിമിഷം ഭഗവാനെ കുറിച്ച് ഓർക്കും അല്ലെ. ചില ആൾക്കാർ എന്താണ് ആ മക്കളെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ ഓർത്തു കഴിഞ്ഞാൽ എന്താണ് നമ്മൾ വീണ്ടും ഇവിടെ പുനർജനിക്കേണ്ടി വരും അല്ലെ. അപ്പൊ നമ്മൾ ചിലപ്പോഴെന്താണ് ആ കുടുംബത്തിൽ തന്നെ ജനിക്കും അല്ലെ. എന്താണ് നമ്മൾ ചെയ്ത കർമ്മങ്ങൾക്ക് അനുസരിച്ചിട്ട് നമുക്ക് ജന്മം ലഭിക്കും. എന്താണ് ഇപ്പം നമുക്ക് പറയാൻ പറ്റില്ല, അത് ഭൗതിക പ്രകൃതിയാണ് തീരുമാനിക്കുക അല്ലെ. അപ്പോൾ അതൊക്കെ എന്താണ്, അതൊക്കെ ഭഗവാനെ ഏൽപ്പിച്ചു കൊടുക്കുക. നമ്മുടെ മക്കളെയും കൊച്ചുമക്കളെയും അതൊക്കെ ആരാണ്, ഭഗവാൻ നോക്കിക്കോളൂ. നമ്മൾ വിചാരിക്കുന്നത് നമ്മളാണ് ഒക്കെ നോക്കുന്നത്, അല്ല, ഭഗവാനാണ് എല്ലാവരെയും സംരക്ഷിക്കുന്നത് അല്ലെ. ഭഗവാനാണ് എല്ലാവരും. നമുക്കെന്താണ് ആ പ്രഭാതര് ഇതിൻ്റെ അകത്തൊക്കെ പറയും എന്താണ് ആ ജിറാഫ് അതിന്റെ കുട്ടികളെയൊക്കെ എന്താണ് വേറെ എവിടെയും പുറത്ത് വിടില്ല. കുട്ടിയായിരിക്കുമ്പോൾ അതിനെ എന്താണ് കാലിന്റെ ഇടയിലൊക്കെ ആക്കിയിട്ട് എന്താണ് മറ്റുള്ള എല്ലാവരും വന്യമൃഗങ്ങളൊക്കെ ശ്രദ്ധിക്കപ്പെടും അല്ലെ. വലിയ ഉയരത്തിലുള്ള അല്ലെ ജിറാഫ്. അപ്പൊ അതിനെ എവിടെയും പുറത്ത് വിടാതെ എന്താണ് അതിന്റെ കാലിന്റെ ഇടയിലാക്കിയിട്ടൊക്കെയാണ് വളർത്തുക അല്ലെ. എന്നാലോ ഒരു ദിവസം അതിന് വന്നിട്ട് വന്യമൃഗങ്ങളൊക്കെ കൊണ്ടുപോകും അല്ലെ. അപ്പൊ അതേപോലെ നമ്മളും എന്താണ് നമ്മൾ സംരക്ഷിക്കുന്നതെന്നൊക്കെ നമ്മൾ കരുതുന്നതാ. എന്നാൽ നമുക്ക് യമരാജ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചു വെക്കാൻ സാധിക്കോ? ഇല്ല അല്ലെ. ആ ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ അല്ലെ. അപ്പോ
നമ്മൾ സംരക്ഷിക്കുന്നതെന്നൊക്കെ നമുക്ക് വെറും തോന്നലാണ്. യഥാർത്ഥത്തിൽ എല്ലാവരും സംരക്ഷിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പം ഭഗവാൻ സംരക്ഷിക്കും. നമ്മൾ അവരെ കുറിച്ചൊന്നും കൂടുതൽ ഓർക്കാതിരിക്കുക. നമ്മൾ ആ അവസാന നിമിഷമാകുമ്പോൾ ഭഗവാനെ കുറിച്ച് ഓർക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഈ കൃഷ്ണാബോധം പരിശീലിക്കാൻ പറയുന്നത്, ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അല്ലാതെ നമ്മൾ വേറെന്തിനു വേണ്ടിയിട്ടല്ല. നിങ്ങളെ എന്താണ് ഇതിൽ മെമ്പേഴ്സ് ആക്കിയിട്ട് നമുക്ക് അംഗസംഖ്യ കൂട്ടാനോ അതിനു വേണ്ടിയിട്ടൊന്നല്ല. നമുക്ക് അങ്ങനെ യാതൊരു ആഗ്രഹങ്ങളും ഇല്ല. നിങ്ങളെന്താണ് എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് എല്ലാവരും എന്താണ് ഈ ഭൗതിക ലോകത്ത് വീണ്ടും വീണ്ടും പിറക്കാതെ ജന്മമരണ ചക്രത്തിൽ പെടാതെ രക്ഷപ്പെടണം. അത്ര മാത്രമേ ആഗ്രഹങ്ങളുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് കൃഷ്ണാബോധം എല്ലാവർക്കും വിതരണം ചെയ്യാൻ വേണ്ടി ചൈതന്യ മഹാപ്രഭു തന്നെ പറഞ്ഞിട്ടുണ്ട്. ആണ് ആ ഭാരതഭൂമിയിൽ മനുഷ്യജന്മമെടുത്ത ഏവരുടെയും കർത്തവ്യം എന്ന് പറയുന്നത് സ്വയം നമ്മൾ ആ എല്ലാം മനസ്സിലാക്കുക, പരമസത്യത്തെക്കുറിച്ചും നമ്മൾ ആത്മാവാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് അത് മറ്റുള്ളവർക്കും പറഞ്ഞു കൊടുക്കുക, അവർക്കും പരോപകാരം ചെയ്യുക എന്നാണ് ആ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത്. അതങ്ങനെയാണ് ഓരോരാളും ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഏറ്റവും വലിയ ആ പരോപകാരം. എന്താണ്? അവരെ വീണ്ടും ഈ ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷിക്കുന്നത് അല്ലെ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവാന്റെ തിരുനാമം എപ്പോഴും ജപിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് അവസാന നിമിഷവും ഭഗവാനെ കുറിച്ച് ഓർക്കാൻ സാധിക്കും. അപ്പൊ ഇവിടെ ഭരത മഹാരാജാവിനെ കുറിച്ച് പറയുന്നു. ഭരത മഹാരാജാവ് എല്ലാം സൗഭാഗ്യം എല്ലാം സമ്പൽ സമൃദ്ധിയോടെ രാജ്യം ഭരിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന് ഇതിൽ നിന്നൊക്കെ വിരക്തി വന്നിട്ട് അദ്ദേഹം എന്താണ് അവിടെ വനത്തിലേക്ക് പോയി അവിടെ ഒരു ആശ്രമം കെട്ടിയിട്ട് അവിടെ പൂജകളും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട് കഴിയുകയായിരുന്നു. അതിനിടയിൽ ഒരു ദിവസം കുളിക്കാൻ പോയ സമയത്ത് അവിടെ നദിക്കരയിൽ ഒരു ഗർഭിണിയായ ഒരു മാൻകുട്ടിയെ സിംഹം പിന്തുടർന്നുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതിനെ പിടിക്കുമെന്ന അവസ്ഥയായപ്പോൾ ആ മാനെന്തായി? ആ മാൻ നദിയിലേക്ക് എടുത്ത് ചാടുകയുണ്ടായി. അങ്ങനെ ആ തള്ളമാൻ അമ്മ മരിക്കുകയും അതിൻ്റെ കുട്ടി അവിടെ വെള്ളത്തിലാവുകയും ചെയ്തു. അപ്പോൾ ഇതിന് കണ്ടിട്ട് ആ ഭരത മഹാരാജാവ് അതിനോട് ആ മാനിനോട് ദയ തോന്നി അതിനെ എടുത്തുകൊണ്ട് വന്നിട്ട് തൻ്റെ ആശ്രമത്തിൽ വളർത്തുകയുണ്ടായി. അപ്പോൾ എപ്പോഴും എന്താണ് പിന്നീട് ആ മാനിനെ കുറിച്ച് തന്നെ ഓർക്കാൻ തുടങ്ങി. എപ്പോഴും എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ മാനിനെ കുറിച്ച് ഓർക്കും. പൂജകൾ ചെയ്യുമ്പോഴായാലും എപ്പോഴും ആ മാനിനെ കുറിച്ച് തന്നെ ഓർത്തുകൊണ്ടിരുന്നു. അതിനെപ്പോഴും ഭക്ഷണം കൊടുക്കുക, അതിനെ കളിപ്പിക്കുക, അങ്ങനെ അതിൻ്റെ കൂടെയായി പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ജീവിതമെല്ലാം പതുക്കെ പതുക്കെ ആത്മീയ കാര്യങ്ങളൊക്കെ മറന്നുപോയി. പിന്നീട് അങ്ങനെ എപ്പോഴും മാനിൻ്റെ കൂടെ തന്നെയായി. അവസാനം അദ്ദേഹം അവസാന കാലഘട്ടങ്ങൾ വന്നപ്പോൾ അദ്ദേഹം എന്താണ് വിചാരിച്ചു, ഈ മാനിനെ ഞാൻ പോയി കഴിഞ്ഞാൽ ഈ മാനിനെ ആരാണ് സംരക്ഷിക്കുക? ഇതിനെ വല്ല വന്യമൃഗങ്ങളും കൊണ്ടുപോയി തിന്നില്ലേ, ഉപദ്രവിക്കില്ലേ എന്നൊക്കെ ഓർത്തോർത്ത് അദ്ദേഹം ശരീരം വിടുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് പിന്നീട് എന്താണ് ആ മാനിനെ കുറിച്ച് ഓർത്തോർത്ത് ശരീരം വിട്ടപ്പോൾ അടുത്ത ജന്മം മാനിൻ്റെ ജന്മം ലഭിക്കുകയുണ്ടായി. എന്നാൽ ആ മാനിൻ്റെ ജന്മത്തിലും അദ്ദേഹത്തിന് എന്താണ് ആ ചെയ്ത നല്ല കാര്യങ്ങളൊക്കെ കുറെ ചെയ്തത് കൊണ്ട് അദ്ദേഹത്തിന് ആ പൂർവ്വജന്മത്തെക്കുറിച്ച് ആ മാനിൻ്റെ ജന്മത്തിലും ഓർമ്മ ലഭിക്കുകയുണ്ടായി. അതുപ്രകാരം അദ്ദേഹം തീരുമാനിച്ചു, ഈ മാനിൻ്റെ ജന്മത്തിൽ ഞാനിനി വേറെ ഒന്നും വേണ്ടാത്ത യാതൊരു കാര്യത്തിനും പോവില്ല എന്ന് വിചാരിച്ച് അവിടെ തന്നെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞു. ആശ്രമത്തിന്റെ പരിസരത്ത് തന്നെ വേറെ എവിടെയും മറ്റുള്ള മാനുകളുടെ കൂട്ടത്തിലൊന്നും ചേരാതെ ഒറ്റപ്പെട്ട് കഴിയുകയുണ്ടായി. അങ്ങനെ അവസാനം ആ മാനിന്റെ ശരീരം ഉപേക്ഷിക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹത്തിനൊരു എന്താണ് ആ മനുഷ്യ ശരീരം തന്നെ ലഭിക്കുകയുണ്ടായി. ജഡഭരതനായിട്ട് പിന്നീട് ജന്മമെടുക്കുകയുണ്ടായി. ആ ജഡഭരതനായിട്ട് ജന്മമെടുത്തപ്പോഴും അപ്പോഴും തീരുമാനിച്ചു, തൻ്റെ പൂർവ്വജന്മത്തെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരുന്നു. അദ്ദേഹം തീരുമാനിച്ചു, ഈ ജന്മം ഞാൻ തീർച്ചയായിട്ടും ഭഗവാന്റെ സേവനത്തിന് ഉപയോഗിച്ചിട്ട് ഭഗവത്താവിലേക്ക് തിരിച്ചു പോകുമെന്ന് അദ്ദേഹം തീർച്ചപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ ഭൗതികമായ കാര്യങ്ങളിലൊന്നും പങ്കാളിയാവാത്ത അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് തന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ സ്വത്തും ധനമൊക്കെ എടുത്തിട്ട് അദ്ദേഹത്തെ വീട്ടിൽ നിന്ന് പുറത്താക്കിയുണ്ടായി. അങ്ങനെ അദ്ദേഹം പിന്നീട് അങ്ങനെ തീർത്ഥാടനമൊക്കെ ചെയ്തിട്ട് കഴിയുകയായിരുന്നു. അതിനിടയിൽ ഒരിക്കലും ആ രഘുഗുണ മഹാരാജാവ് എന്ന മഹാരാജാവിനെ പല്ലക്കിലെ ഭടന്മാർ ചുമന്നു പോവുകയായിരുന്നു. അപ്പോൾ 3 പേരെ ഉണ്ടായിരുന്നുള്ളൂ, ഒരാളെ കൂടി ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ നോക്കുമ്പോഴാണ് നല്ല ആരോഗ്യമൊക്കെയുള്ള ഈ ജഡഭരതനെ കാണുന്നത്. അങ്ങനെ ജഡഭരതനോട് ഈ പല്ലക്ക് ചുമക്കാൻ പറയും. അപ്പൊ ജഡഭരതൻ എന്താണ് യാതൊരു ജീവികളെയും ഉപദ്രവിക്കാതെ എന്താണ് യാതൊരു പാപങ്ങളും ചെയ്യാതെ ജീവിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു നിലത്ത് ഉറുമ്പുകളോ മറ്റു ചെറിയ പ്രാണികളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊന്നും ചവിട്ടിപ്പോവാതെ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് അദ്ദേഹം ഓരോ അടിയും വെച്ചിരുന്നത്. അപ്പോൾ അത്രയും സൂക്ഷ്മമായിട്ടാണ് നടന്നിരുന്നത്. അപ്പോൾ
ഇദ്ദേഹത്തെ ആ ഭടന്മാർ പറഞ്ഞു, ഈ രാജാവിന്റെ പല്ലക്ക് ചുമക്കണമെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ബലമായി പിടിച്ചു കൊണ്ടുപോയി അദ്ദേഹത്തെ കൊണ്ട് ആ പല്ലക്ക് ചുമക്കിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ നടക്കുന്നതിനിടയിൽ ഇദ്ദേഹം ശ്രദ്ധിക്കാൻ തുടങ്ങി, ഉറുമ്പ് മറ്റു ചെറിയ ജീവികളൊക്കെ പോകുമ്പോൾ അദ്ദേഹം അതിനെ കടന്നു വെച്ച് തുള്ളാൻ തുടങ്ങി. അപ്പൊ അങ്ങനെ ആയപ്പോൾ എന്താണ് 4 പേര് പല്ലക്ക് ചുമന്നിട്ടാകുമ്പോൾ ഒരാള് എന്താണ് ഇങ്ങനെ ശരിക്കോ മറിക്കോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് ബാലൻസ് ഇല്ലാതാവും അല്ലെ. അവിടെ ഇരിക്കുന്ന ആൾക്ക് രാജാവിന് അസ്വസ്ഥത അനുഭവപ്പെടും അല്ലെ. അപ്പൊ അങ്ങനെ ഓരോരോ ജീവികളെ കാണുമ്പോഴും ആ ജഡഭരതൻ തുള്ളി തുള്ളി നടക്കാൻ തുടങ്ങി. അപ്പോൾ എന്താ രാജാവിന് ദേഷ്യം പിടിച്ചു. ആ രഘുഗുണ രാജാവ് പറഞ്ഞു, നിന്നെ ഞാൻ എന്താണ് വധിക്കും, ഞാൻ രാജാവാണ്, എന്താണെന്ന് എനിക്ക് എൻ്റെ പദവിയെ കുറിച്ച് അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ ആ ജഡഭരതനോട് പറയുകയുണ്ടായി. അപ്പോൾ ജഡഭരതൻ എന്താണ് കുറെ ഉപദേശങ്ങൾ അങ്ങോട്ട് കൊടുക്കുകയുണ്ടായി. ഈ ഞാൻ എന്ന് പറയുന്നത് ആരാണ്, നീ ഏത് രാജ്യത്തെ രാജാവ്, എന്തിന്റെ രാജാവാണ് എന്നൊക്കെ പറഞ്ഞ് കുറെ ചോദ്യങ്ങൾ അങ്ങോട്ട് ചോദിക്കുകയുണ്ടായി. അപ്പോഴാ രഘുഗുണ മഹാരാജാവിന് തോന്നി, ഇദ്ദേഹം ഒരു സാധാരണ വ്യക്തിയല്ല, ഇദ്ദേഹം ആ പരമജ്ഞാനിയാണ്. അങ്ങനെ അദ്ദേഹത്തിൽ നിന്നും ധാരാളം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് ആ രഘുഗുണ മഹാരാജാവ് പിന്നെ തൻ്റെ അഹങ്കാരമൊക്കെ വിട്ടിട്ട് ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്യുകയുണ്ടായി. അങ്ങനെ ജഡഭരതൻ പിന്നീട് ആ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്തേക്ക് ആ ജന്മം തിരിച്ചു പോവുകയുണ്ടായി. ജഡഭരതന് കുറെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. ഒരിക്കൽ ജഡഭരതനെ പിടിച്ചുകൊണ്ടുപോയിട്ട് കാളിദേവിയുടെ ഭക്തന്മാർ ആ കാളിദേവിക്ക് ബലി കൊടുക്കാനായിട്ട് ഈ ജഡഭരതനെ കൊണ്ടുപോവുകയുണ്ടായി. അങ്ങനെ കാളിദേവിയുടെ മുന്നിൽ കിടത്തിയിട്ട് ആ കാളിദേവിയുടെ പൂജിക്കുന്ന ആൾക്കാർ ഈ ജഡഭരതനെ വധിക്കാനായിട്ട് വാളെടുത്തപ്പോൾ കാളിദേവി തന്നെ പ്രത്യക്ഷപ്പെട്ടിട്ട് ആ വാളെടുത്തിട്ട് അവരെയൊക്കെ വധിച്ചിട്ട് എന്താണ് ഈ ജഡഭരതനെ രക്ഷപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം ചെറിയ ഭക്തിയുത സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അല്ലെ. അതിന്റെ ഫലമായിട്ട് അദ്ദേഹം മാന്റെ ജന്മം ലഭിച്ചെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് ആ മനുഷ്യജന്മം ലഭിക്കും, പിന്നീട് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനും സാധിച്ചു. അപ്പോൾ അതാണ് ഭഗവാൻ തന്നെ പറയുന്നത് അല്ലെ, സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയ. നമ്മൾ ചെയ്യുന്ന ചെറിയ ഭക്തിയുത സേവനങ്ങൾ പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തും അല്ലെ. അജാമിളന്റെ കഥയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, അതിനി വരുന്നുണ്ടാവുക. അപ്പൊ നമുക്ക് എടുക്കാം. തസ്മാ സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധജ മയ്യർപ്പിതാ മനോ ബുദ്ധിർ മാമേ വൈശ്യസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കുക, അതോടൊപ്പം തന്റെ നിയതകർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചുമിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു എന്താണ്, അർജുനനോട് ശ്രീകൃഷ്ണ രൂപത്തിൽ എന്നെ നീ എപ്പോഴും ഓർമ്മിക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. എന്താണ് ആ മായാവാദികൾ പറയുന്നാല് രൂപമില്ലാതല്ല അല്ലെ, ശ്രീകൃഷ്ണ രൂപത്തിൽ 2 കൈകളോട് കൂടിയിട്ടുള്ള ആ ശ്യാമസുന്ദര രൂപത്തിൽ ഭഗവാനെ ഓർക്കാനാണ് പറയുന്നത് അല്ലെ. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് അല്ലെ. ആ ഭഗവാൻ തന്നെ വിശ്വരൂപം കാണിച്ചു കൊടുക്കുമ്പോൾ പറയുന്നുണ്ട്, ഈ വിശ്വരൂപം അത് പലർക്കും കാണാൻ സാധിക്കും. 4 കൈകളോടുള്ള രൂപം അതും പലർക്കും കാണാൻ സാധിക്കും. എന്നാൽ 2 കൈകളോടുള്ള എൻ്റെ രൂപം, ഈ രൂപം അതാണ് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഭക്തന്മാർക്ക് മാത്രമേ, എനിക്ക് അത്രയും പ്രിയപ്പെട്ടവർക്ക് മാത്രമേ കാണാൻ സാധിക്കൂ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ ശ്രീകൃഷ്ണ രൂപത്തിലാണ് നമ്മളും ഭഗവാനെ ആരാധിക്കേണ്ടത്. അപ്പോൾ അർജുനനോട് പറയുന്നു, അതിന്റെ കൂടെ എന്താണ്, നിയതമായ കർമ്മമായ യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. എനിക്ക് സ്വകർമ്മങ്ങളെ എനിക്ക് അർപ്പിച്ചും മനോബുദ്ധികളെ എന്നിൽ ഉറപ്പിച്ചും ഇരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. ഇതെന്താണ് നമുക്കും ഉള്ള ഉപദേശമാണ് അല്ലെ. അർജുനനോടുള്ള ഈ ഉപദേശം ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചും പ്രസക്തമാണ്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റുന്നതിൽ നിന്നും പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല അല്ലെ. വളരെ പ്രധാനപ്പെട്ട വാക്കുകളാണ് ഇതെന്താണ്, നമ്മളെ നിർദ്ദിഷ്ട കർമ്മം ചെയ്യാല്ലേ, അതിൽ നിന്ന് പിന്തിരിക്കാൻ വേണ്ടിയിട്ട് ആരും പറയുന്നില്ല അല്ലെ. ഈ കൃഷ്ണാബോധത്തിൽ വന്നെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ചെയ്യുന്ന ഡ്യൂട്ടി ഒന്നും ചെയ്യാതിരിക്കണ്ട അല്ലെ. അത് ചെയ്തുകൊണ്ട് ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ പറയുന്നത്. തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം ചെയ്തിട്ട് ഭഗവാനെ ഓർക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പറയുന്നു. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാവാം. ഇത് ജീവനെ ഭൗതിക കൽമഷങ്ങൾ ബാധിക്കാതിരിക്കാനും മതബുദ്ധികളെ ഭഗവാനിൽ ഏകാഗ്രീകരിക്കാനും ഉതകും. കൃഷ്ണനാമോച്ചാരണം ഭക്തനെ പരമോത്കൃഷ്ടമായ കൃഷ്ണലോകത്തിൽ എത്തിക്കുന്നു എന്നതിന് സംശയമില്ല. നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ ഭഗവത്താമില് എത്താൻ സാധിക്കും അല്ലെ. നമ്മൾ പഠിച്ചു, അനേകം ആൾക്കാർ, നമ്മുടെ ആചാര്യന്മാരും നമ്മുടെ എന്താണ് പരിശുദ്ധ ഭക്തന്മാരല്ലേ, പൂന്താനം, കുറൂരം, അങ്ങനെയുള്ള ഭഗവാന്റെ പരിശുദ്ധ ഭക്തന്മാർ, അവരൊക്കെ ഇവിടെയുള്ള ഗുരുവായൂരപ്പന്റെ പ്രിയ ഭക്തന്മാരായിരുന്നു അല്ലെ. അവരൊക്കെ എന്താണ് ഭഗവദ്ധാമിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ. നമ്മുടെ കൺമുന്നിൽ നടന്നിട്ടുള്ളതായി ഇതൊക്കെ അല്ലെ, നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ളതായി കുറൂരാമയും പൂന്താനത്തിന്റെ ഒക്കെ അല്ലെ.
അപ്പോൾ അവരൊക്കെ ഭഗവാന്റെ അടുത്തേക്ക് പോയിട്ടുണ്ടല്ലേ. എങ്ങനെയാണ് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ടല്ലേ പൂന്താനം പറയുന്നത് അല്ലേ. എന്താണ് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടോ മറ്റൊരാളെ പരിഹസിച്ചിട്ടാണെങ്കിലോ എങ്ങനെയെങ്കിലും ആയിട്ട് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മതി എന്നാണ് പറയുന്നത് അല്ലേ. അഭ്യാസയോഗയുക്തേന ചേതസാനാന്യഗാമിന പരമം പുരുഷം ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ. എന്നെ പരമദിവ്യത്വം പുരുഷനായി ആരാണോ ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്നത്, അലയോ പാർത്ത, അയാൾ നിശ്ചയമായും എന്നെ പ്രാപിക്കും. അപ്പൊ ഭഗവാനോട് പറയുന്നു, ആരാണോ ഭഗവാനെ പരമ ദിവ്യോത്തമ പുരുഷനായി ധ്യാനിക്കുന്നത്, ആരാണോ ഈ ഭക്തിയുത മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി ഭഗവാനെ മനസ്സിൽ സ്മരിക്കുന്നത്, അയാൾ നിശ്ചയമായിട്ടും എന്നെ പ്രാപിക്കും എന്ന് പറയുന്നു അല്ലെ. അപ്പോൾ നമ്മളെന്താ വേണ്ടത്? ഭഗവാനെ നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയ ചെറിയ സേവനങ്ങളൊക്കെ ചെയ്യുക അല്ലെ. ഭക്തിയുത സേവനങ്ങൾ, ഭഗവാന്റെ തിരുനാമം ജപിക്കുക അല്ലെ, ഭഗവാൻ എന്തെങ്കിലും നിവേദ്യങ്ങൾ എന്തെങ്കിലും സമർപ്പിക്കുക അല്ലെ, ഒരു പത്രം, പുഷ്പം, ഫലം, തോയം, എന്തെങ്കിലും ഒരു തുളസി ഇലയോ ഒരു പൂവോ ഒരല്പം ജലമോ പഴമോ എന്തെങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നത് സമർപ്പിക്കുക അല്ലെ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ പ്രാപിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമ്മൾ എപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കുക. കവീം പുരാണ മനുഷ്യാസിതാര മനോരണീയാം സമനുസ്മരേദ്യ സർവസ്യ ദാതാരമചിന്യരൂപ ആദിത്യവർണം തമസ പരസ്താത്. സർവജ്ഞനും ആദിപുരുഷനും സർവനിയന്താവും അണുവിനേക്കാൾ ചെറുതും സകലതിന്റെയും പരിപാലകനും ഭൗതിക അനുമാനങ്ങൾക്ക് അതീതനും അചിന്യരൂപനും ഭൗതിക പ്രകൃതിക്ക് അതീതനും ആദിത്യ തേജസ്വിമായ വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്. അപ്പോൾ ഭഗവാനെ എന്താണ്, എങ്ങനെയാണ് ഭഗവാൻ എന്ന് ഇവിടെ പറയുകയാണ് അല്ലെ. എങ്ങനെയാണ്? ആദിപുരുഷനാണ്, സർവജ്ഞനാണ് അല്ലെ, എല്ലാറ്റിൻ്റെയും നിയന്താവാണ്, പിന്നെയോ അണുവിനേക്കാൾ ചെറുതുമാണ്, സകലതിൻ്റെയും പരിപാലകനുമാണ്, നമ്മുടെ ഭൗതികമായിട്ടുള്ള അനുമാനങ്ങൾക്ക് അതീതനാണ്, അചിന്യ രൂപനാണ്, ഭൗതിക പ്രകൃതിക്ക് അതീതനാണ്, ആദിത്യ തേജസ്വിയാണ്. അങ്ങനെയുള്ള വ്യക്തി എന്ന നിലയിലാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത് എന്ന് പറയുന്നു. അപ്പോൾ നമുക്കറിയാമല്ലേ ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം അല്ലെ, നേരത്തെ പറഞ്ഞു. ആ ശ്യാമസുന്ദര രൂപത്തിൽ ശ്രീകൃഷ്ണ രൂപത്തിലാണ് നമ്മൾ ഭഗവാനെ ധ്യാനിക്കേണ്ടത്, പൂജിക്കേണ്ടത്, ഭഗവാനെ ഓർക്കേണ്ടത് എന്ന് നേരത്തെ ഭഗവാൻ പറയുകയുണ്ടായി അല്ലെ. അപ്പോൾ ഭഗവാൻ ആദിപുരുഷനാണ് അല്ലെ. ബ്രഹ്മാവ് തന്നെ ബ്രഹ്മസംഹിതയിൽ പറയുന്നു, അദ്വൈതം അച്യുതം അനാദിം അനന്തരൂപം ആദ്യം പുരാണ പുരുഷം നവയൗവനം ച. ഭഗവാൻ ആദിപുരുഷനാണ്, എന്നാൽ ഇപ്പോഴും നവയൗവനമാണ്. നമ്മളെപ്പോലെയല്ല അല്ലെ. നമ്മൾ കുറച്ച് കഴിയുമ്പോൾ പ്രായമാവും അല്ലെ, നമ്മളെ ഈ ശരീരം നശിക്കും. അല്ല, ഭഗവാന്റേത് അതീന്ദ്രിയമായിട്ടുള്ള ശരീരമാണ്, ആ സച്ചിദാനന്ദമയമായിട്ടുള്ളതാണ് അല്ലെ, അതിനൊരിക്കലും നാശമില്ല. ആദിപുരുഷനാണ്, ഇപ്പോഴും നവയൗവനമാണ്. നമ്മൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ പ്രായമായിട്ട് ഭഗവാന്റെ ഫോട്ടോ? ഇല്ല അല്ലെ. ഭഗവാൻ ഇപ്പോഴും നവയൗവനമാണ്. അപ്പോൾ ചെറുതും പറ്റും, ഏറ്റവും വലുതും ഭഗവാനാവാൻ സാധിക്കും അല്ലെ. നമ്മൾ കണ്ടു, വാമനദേവനായിട്ട് അവതരിച്ചപ്പോൾ ചെറിയ ബാലകനായിട്ട് വന്നു അല്ലെ, ബ്രാഹ്മണ കുട്ടിയായിട്ട് വരികയുണ്ടായി അല്ലെ. പിന്നെ ആ മഹാബലിയിൽ നിന്ന് ആ 3 ലോകങ്ങളും 3 അടി അളർന്നെടുക്കുമ്പോഴോ ഏറ്റവും വലുതായി അല്ലെ. ആ വാമനദേവന്റെ പെരുവിരലിന്റെ നഖം തട്ടിയിട്ട് ആ ബ്രഹ്മലോകത്തിന്റെ തോട് പോലും പൊട്ടിപ്പോയി എന്നാ പറയുന്നത്. നമുക്കറിയാം ബ്രഹ്മലോകം അല്ലെ, നമ്മൾ ആ ചാർട്ടിൽ കണ്ടു, 14 ലോകത്തിലെ ഏറ്റവും ഉയർന്ന ലോകം അല്ലെ. ആ ബ്രഹ്മലോകത്തിന്റെ തോടും പൊട്ടുകയുണ്ടായി ഭഗവാൻ ഈ ഒരടി അളക്കുന്ന സമയത്ത്. ഭഗവാൻ അത്രയും വലുതാവാനും പറ്റും, ഏറ്റവും ചെറുതാവാനും പറ്റും. ഇനി അർജുനന് തന്നെ ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്നുണ്ട്, അത്രയും ഭയാനകമായിട്ടുള്ളത്. അപ്പോൾ അതും എന്താണ്, ഭഗവാൻ തന്നെയാണ് അല്ലെ. അപ്പോൾ ഭഗവാൻ ഏറ്റവും ചെറുതാവാനും പറ്റും, ഏറ്റവും വലുതാവാനും പറ്റും. അപ്പൊ നമുക്ക് നമ്മുടെ ചിന്തകൾക്കൊക്കെ ഉപരിയാണല്ലേ, നമ്മളെ എന്താണ് ഭൗതികമായിട്ടുള്ള ജ്ഞാനം കൊണ്ടും ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ള ഭഗവാനെയാണ് നമ്മൾ ഓർക്കേണ്ടത്, സ്മരിക്കേണ്ടത്. ഇവിടെ ഭഗവാന്റെ പ്രിയ ഭക്തന്മാരെ കുറിച്ച് പറയുന്നു. ആരാണ്? 4 തലയുള്ള ബ്രഹ്മാവ് അല്ലെ. ആ 4 തലയുള്ള ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നു. ബ്രഹ്മാവിന്റെ കയ്യിൽ നിങ്ങൾക്ക് കാണാൻ ജപമാല അല്ലെ, ആ ബ്രഹ്മാവ് ജപിക്കുന്നു ഭഗവാനെയാണ്. പിന്നെന്താണ്? ആ ശിവനും ഭഗവാനെ
ജപിക്കുന്നു. എന്താണ്? ഭഗവാന്റെ തന്നെ, കൃഷ്ണന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള സംഘർഷണ ഭഗവാനെയാണ് ആ ശിവൻ ധ്യാനിക്കുന്നത്. അങ്ങനെ എല്ലാവരും സരസ്വതി ദേവിയുടെ കയ്യിലും ജപമാല കാണാം അല്ലെ. അങ്ങനെ എല്ലാ ദേവീദേവന്മാരും ഭഗവാനെയാണ് സ്തുതിക്കുന്നത്, ഭഗവാന്റെ തിരുനാമമാണ് ജപിക്കുന്നത് അല്ലെ. അപ്പോൾ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, മാതിർഹി ദേവാനാം, എല്ലാ ദേവന്മാരുടെയും അധിപനും എല്ലാം നിയന്ത്രാവും എല്ലാം ഭഗവാനാണ്. പ്രായേണ കാലേ മനസാചലേന ഭക്ത്യായുക്തോ യോഗബലേന ചൈവ പ്രോർമധ്യേ പ്രാണമാവേശ്യ സമ്യക് സദം പരം പുരുഷമുപൈതി ദിവ്യം. മരണസമയത്ത് യോഗനിഷ്ഠ പൂണ്ട് സ്ഥിരമനസ്കനായി പരിപൂർണ ഭക്തിയോടെ ഭ്രൂമധ്യത്തിൽ പ്രാണവായുവിനെ ഉറപ്പിച്ചുകൊണ്ട് ഭഗവത് സ്മരണ ചെയ്യുന്നവൻ തീർച്ചയായും പരമപുരുഷനെ പ്രാപിക്കും. അപ്പോൾ യോഗികളൊക്കെ അല്ലെ, അവരൊക്കെ എങ്ങനെയാണ് ആ പ്രാണവായുവിനെയൊക്കെ ആ പുരികങ്ങൾക്കിടയിൽ പിന്നെ മൂർധാവിൽ അങ്ങനെയൊക്കെ ആക്കിയിട്ട് അവര് ആ ശരീരം ഉപേക്ഷിക്കുന്നത് അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവര് ഭഗവാനെ പ്രാപിക്കുമെന്ന് പറയുന്നു. ഭഗവാനെ ഓർത്തുകൊണ്ട് അങ്ങനെ ചെയ്യുന്നവര്. അപ്പൊ ഇവിടെ അജാമിളന്റെ പിക്ചറാണുള്ളത്. അജാമിളൻ ഒരു ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്. എങ്കിലും ആ കുട്ടിക്കാലത്ത് കുറച്ചു കാലം അച്ഛന്റെ കൂടെ ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തിരുന്നു, പൂജയും കാര്യങ്ങളൊക്കെ. ഒരിക്കലും പൂജക്കുള്ള സാധനങ്ങളൊക്കെ ശേഖരിക്കാൻ കാട്ടിൽ പോവുകയും അവിടെ വെച്ചിട്ട് ഒരു ശൂദ്രസ്ത്രീയും ഒരു പുരുഷനും തമ്മിലുള്ള ആ രംഗം കാണുകയും അങ്ങനെ അതിൽ ആകൃഷ്ടനായിട്ട് ആ ശൂദ്രസ്ത്രീയെ പിന്നീട് വിവാഹം കഴിക്കുകയും അതിൽ ധാരാളം കുട്ടികൾ ഉണ്ടാവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ ആ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചിട്ടും അദ്ദേഹം ആ മായയിൽ പെട്ടിട്ട് ആ ഒരു ശൂദ്രസ്ത്രീയെ വിവാഹം കഴിച്ച് അങ്ങനെ ജീവിക്കുകയായിരുന്നു. അങ്ങനെ അദ്ദേഹം കുറെ കുട്ടികളുണ്ടായി. അപ്പൊ അവർക്കൊക്കെ ഓരോ പേരിട്ടു. അവസാനത്തെ കുട്ടിക്ക് നാരായണൻ എന്ന് പേരിടുകയുണ്ടായി. അപ്പൊ അങ്ങനെ അദ്ദേഹം എല്ലാ കാര്യങ്ങൾക്കും ഈ ഇളയ കുട്ടിയെ വിളിക്കും, നാരായണ നാരായണ എപ്പോഴും വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പം നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് നമ്മുടെ മുത്തശ്ശിക്കും മുത്തശ്ശനും അങ്ങനെയുള്ളവർക്കൊക്കെ ഭഗവാന്റെ ഒക്കെ പേരാണ് ഇട്ടിട്ടുണ്ടാവും അല്ലെ. കേശവ, ഗോവിന്ദ, ഗോപാല, നാരായണ അല്ലെ. അങ്ങനെ കുറെ ഭഗവാന്റെ പേരുകളാണ്. അവരിടുന്നതിന്റെ ഉദ്ദേശം അങ്ങനെയെങ്കിലും ഭഗവാന്റെ തിരുനാമം വിളിക്കും അല്ലെ. അവരൊക്കെ മക്കളെ വിളിക്കുന്നതാണെങ്കിലും അത് ഭഗവാന്റെ നാമമാണ് അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് പണ്ടുള്ള ആൾക്കാരൊക്കെ ഇട്ടിട്ടുള്ളത് അല്ലെ. ഇന്നത്തെ പേരൊക്കെ എന്തൊക്കെയാണല്ലേ. അപ്പോൾ അതല്ല അല്ലെ. അർത്ഥം എന്ന് ചോദിച്ചാൽ തന്നെ നമുക്ക് ചിലപ്പോ അറിയില്ല അല്ലെ. അപ്പൊ അന്ന് കാലത്തുള്ളവര് അതൊക്കെ മനസ്സിലാക്കിയിരുന്നു. അവരുടെ ഇതുപോലുള്ള ഉദ്ദേശം അവർക്കും ഉണ്ടാവും. അവർക്ക് അറിയാം ഭഗവാന്റെ തിരുനാമം. അറിയാതെങ്കിലും മക്കളെ വിളിക്കുമ്പോൾ ഭഗവാന്റെ തിരുനാമമാണ് വിളിക്കുന്നത് അല്ലെ, ജപിക്കുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കും പണ്ടുള്ളവരൊക്കെ അങ്ങനത്തെ പേരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ ആ അജാമിളനും തന്റെ കുട്ടിക്ക് നാരായണൻ എന്നാണ് പേരിട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ നാരായണ നാരായണ എന്ന് എപ്പോഴും വിളിക്കും. അങ്ങനെ അവസാന നിമിഷമായപ്പോൾ അദ്ദേഹത്തിന് തീരെ വയ്യാതായി, അങ്ങനെ കിടപ്പിലായപ്പോൾ അദ്ദേഹം അവിടെ കാണാൻ സാധിച്ചു. അദ്ദേഹത്തിനെ കൊണ്ടുപോകാനായിട്ട് ആ യമകിങ്കരന്മാർ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാം ഭീകരങ്ങളായ ആ 3 ആൾക്കാർ. അപ്പോൾ ആ യമകിങ്കരന്മാരാണ്. യമരാജനൊക്കെയുള്ള സേവകന്മാർ അവര് യമകിങ്കരന്മാർ വരികയുണ്ടായി അജാമിളന്റെ അടുത്ത്. അപ്പൊ അജാമിളിനെ കാണാൻ സാധിക്കുകയുണ്ടായി. അപ്പൊ എങ്ങനെയാണ് നമ്മളെ ആൾക്കാരൊക്കെ പറയുന്നത് ആ യമകിങ്കരന്മാർ വരുന്നത് കാണാൻ സാധിക്കുന്ന പറയുന്ന അവർക്ക്, ആ മരിക്കുന്ന ആൾക്ക് കാണാൻ സാധിക്കും. അതാണ് പ്രായമായ അവരൊക്കെ ചിലപ്പോഴൊക്കെ ആ മരണസമയമാകുമ്പോൾ എന്തൊക്കെയോ വെപ്രാളപ്പെടുന്നത്, ഇങ്ങനെ പേടിച്ച് ഇതാവുന്നതും അതൊക്കെ. അപ്പോൾ ആ മറ്റുള്ള മൃഗങ്ങൾക്കും കാണാൻ സാധിക്കുന്നു. ആ വീട്ടിലുള്ള പശുവിന്, മറ്റുള്ള അങ്ങനെ പട്ടിക്ക്, അങ്ങനെയൊക്കെ ഉള്ള ജീവികൾക്ക് മനസ്സിലാകാമെന്നാ പറയുന്നത്. പട്ടിയൊക്കെ കുരക്കാത്ത വേറെ മോങ്ങും എന്നൊക്കെ പറയും, ഓരിയിടുന്ന പോലെയൊക്കെ ആക്കും, അങ്ങനെയൊക്കെ പറയുന്ന കേൾക്കാം. ആ പശുക്കൾക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ മനസ്സിലാവും എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ ആ അജാമിളിനെ കൊണ്ടുപോകാനായിട്ട് യമകിങ്കരന്മാർ അവിടെ വന്നു. യമകിങ്കരന്മാർ വരുന്നത് ആ അജാമിളിന് കാണാൻ സാധിച്ചു. ഇത്രയും ഭീകരമായ രൂപമൊക്കെ കണ്ടിട്ട് ആ അജാമിളൻ നാരായണ എന്ന് ഉറക്കെ വിളിച്ചു. ആരെയാണ്? തന്റെ ആ ഇളയ മകനെ വിളിച്ചതാണ് നാരായണ എന്ന്. എന്നാലോ ആ ഭഗവാൻ അത് തന്നെ വിളിച്ചതായിട്ട് എടുക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ അവിടെ വിഷ്ണുദൂതന്മാരെ അയക്കുകയുണ്ടായി ആ അജാമിളനെ സംരക്ഷിക്കാനായിട്ട്. ആ യമകിങ്കരന്മാരെന്ന് സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് ആ വിഷ്ണുദൂതന്മാരെ അയക്കുകയുണ്ടായി. നിങ്ങൾക്ക് ഇവിടെ കാണാം 4 കൈകളോട് കൂടിയിട്ടുള്ള രൂപം അല്ലെ. അതൊക്കെ ആ വൈകുണ്ഠത്തിലുള്ള ആ വിഷ്ണുദൂതന്മാരാണ്, ഭഗവാന്റെ സേവകന്മാരാണ്. അവരവിടെ വന്നിട്ട് ആ യമകിങ്കരന്മാരെ അതിൽ നിന്ന് തടയുകയുണ്ടായി. ഇദ്ദേഹം
എന്താണ് ചെയ്തിട്ടുള്ളത്? അവസാന നിമിഷം നമ്മുടെ ഭഗവാനെ വിളിക്കുകയുണ്ടായി, നാരായണ എന്ന് വിളിക്കുകയുണ്ടായി. അതുകൊണ്ട് ഇദ്ദേഹത്തെ നിങ്ങൾക്ക് യമലോകത്തേക്ക് കൊണ്ടുപോകാനുള്ള പെർമിഷൻ ഇല്ല എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അങ്ങനെ കുറേ നേരം തർക്കമായി. അവർ തമ്മിൽ അത്രയും കുറേ നേരം തർക്കിച്ചു. അങ്ങനെ അവസാനം ആ യമകിങ്കരന്മാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ബോസിനോട് പോയി ചോദിക്കട്ടെ, നമ്മുടെ യജമാനോട് പോയി ചോദിക്കട്ടെ, യമരാജനാണ് ഞങ്ങളെ ഇവിടെ അയച്ചിട്ടുള്ളത്, നമുക്ക് പോയി അറിയണം എന്താണ് യമരാജനെ ധിക്കരിക്കാൻ യമരാജന് മുകളിലായിട്ട് ആരെങ്കിലും ഉണ്ട് എന്നൊക്കെ അറിയണം. അപ്പൊ യമകിങ്കരന്മാരുടെ വിചാരം എന്താണ്? ഈ യമരാജനാണ് എല്ലാം നിശ്ചയിക്കുന്നത്, അതിനുപരിയായിട്ട് ആരുമില്ല എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. അങ്ങനെ അവർ തിരിച്ചു പോയിട്ട് യമരാജനോട് ചോദിക്കും, എന്താണ് നിങ്ങളാണ് എന്താണ് യമകിങ്കരന്മാരായ ഞങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടുള്ളത്, ഞങ്ങൾ എന്താണ് നിങ്ങൾക്ക് ഉപരിയായിട്ട് ആരെങ്കിലും ഉണ്ടോ, നിങ്ങളെ ആജ്ഞ ലംഘിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഉണ്ടോ എന്നൊക്കെ യമരാജനോട് ചോദിക്കും. അപ്പൊ യമരാജൻ ചോദിക്കും എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കും. അപ്പോൾ പറയും, നമ്മൾ അജാമിളന്റെ അടുത്ത് പോയപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുപോകാനായിട്ട് വന്നപ്പോൾ അവിടെ വന്നിട്ട് വിഷ്ണുദൂതന്മാർ തടയുകയുണ്ടായി. അദ്ദേഹം നാരായണന്റെ നാമം ജപിച്ചു എന്ന് പറഞ്ഞിട്ട് അവരെ കൊണ്ടുപോകാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ യമരാജൻ പറഞ്ഞു കൊടുക്കുന്നു, ആ യമകിങ്കരന്മാർക്ക് ഉപദേശിച്ചു കൊടുക്കുന്നു, എന്താണ് ആ ഭഗവാന്റെ തിരുനാമം ആരെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ജപിക്കുന്നുണ്ടെങ്കിൽ അവരെ അടുത്തേക്ക് നിങ്ങൾ ഒരിക്കലും പോകരുത് എന്ന് പറയുന്നു. അത് അത്രയും പ്രധാനപ്പെട്ടത്. അങ്ങനെ ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യം ആ യമരാജൻ തന്നെ യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതിനെക്കുറിച്ച് പ്രഭുപാദർ തന്നെ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. മലയാളത്തിൽ മൃത്യുഞ്ജയ രസം എന്ന് പറഞ്ഞിട്ട്, ഇംഗ്ലീഷിൽ സെക്കൻഡ് ചാൻസ് എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. അതിൽ പറയുന്നു ഈ ഭഗവാന്റെ തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് യമരാജൻ യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ തിരുനാമം ആരെങ്കിലും ജപിക്കുന്ന അതിന്റെ 7 അയലത്ത് കൂടി പോലും നിങ്ങൾ പോകരുത് എന്ന് പറയും. അങ്ങനെ അവരെ അതിൽ നിന്ന് എന്താണ് പിന്തിരിപ്പിക്കും, അവരോട് കുറെ ഉപദേശങ്ങൾ കൊടുക്കും. അവസാനം യമരാജൻ തന്നെ പോയിട്ട് ആ ഭഗവാന്റെ അടുത്ത് പോയിട്ട് മാപ്പ് ചോദിക്കും. അങ്ങയുടെ ഭക്തനെ എന്റെ കിങ്കരന്മാർ പോയിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു, അതിന് മാപ്പാക്കണം എന്ന് പറഞ്ഞിട്ട് ആ സാക്ഷാൽ യമരാജൻ തന്നെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് മാപ്പ് ചോദിക്കും. അങ്ങനെ യമരാജൻ ആ കിങ്കരന്മാരോട് പറഞ്ഞു കൊടുക്കും, എന്താണ് ഞാനൊരു വെറും സേവകൻ മാത്രമാണ് ഭഗവാന്റേത്, എന്നെ എല്ലാവരെയും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്, അപ്പോൾ ആ ഭഗവാന്റെ ഒരു സേവകനാണ് യമരാജനായ ഞാനും എന്ന് ആ യമകിങ്കരന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയുണ്ടായി. അപ്പോൾ അങ്ങനെ ആ അജാമിളനി എന്താണ് ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയുണ്ടായി. പിന്നീട് അദ്ദേഹം ഹരിദ്വാറിൽ പോവുകയും അവിടെ വെച്ച് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിച്ചിട്ട് പിന്നീട് വൈകുണ്ഠത്തിലേക്ക് പോവുകയും ഉണ്ടായി. ഭഗവാൻ വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയുണ്ടായി. അപ്പോ എന്താണ് ഇവിടെ അജാമിളൻ ജീവിതകാലം മുഴുവൻ കുറെ മോശം കാര്യങ്ങൾ ചെയ്തു അല്ലെ. എന്നാലോ കുട്ടിക്കാലത്ത് ചെറിയ കാലത്തിൽ ആ ബ്രാഹ്മണ കുലത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ അച്ഛന്റെ കൂടെ കുറച്ച് ഭക്തി സേവനങ്ങളൊക്കെ ചെയ്തു അല്ലെ. അപ്പൊ അതിന്റെ ഫലമായിട്ട് ആ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവസാന നിമിഷം തന്റെ മകനെയാണെങ്കിലും അങ്ങനെ നാരായണ എന്ന് വിളിക്കാൻ സാധിച്ചു അല്ലെ. അതിന്റെ ഫലമായിട്ട് ഭഗവാൻ തന്നെ ഒരു സെക്കൻഡ് ചാൻസ് കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഹരിദ്വാറിൽ പോയിട്ട് ആ ഭഗവാന്റെ നാമൊക്കെ ജപിച്ചിട്ട് ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് തിരിച്ചു പോവുകയുണ്ടായി. അപ്പൊ ജീവിതകാലം മുഴുവൻ ഈ അജാമിളൻ മോശം പ്രവൃത്തികൾ ചെയ്തു. അവസാനം നാരായണ എന്ന് വിളിച്ചത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ യമരകിങ്കരന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചു അല്ലെ. നേരത്തെ നമ്മൾ ഭരത മഹാരാജാവിന്റെ കാര്യം കണ്ടു അല്ലെ. ഭരത മഹാരാജാവ് കുറെ ആത്മീയമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തല്ലേ. എന്നാൽ അവസാന നിമിഷം ആ മാനിനെ കുറിച്ച് ചിന്തിച്ചിട്ടു മാനിന്റെ ജന്മം ലഭിക്കുകയുണ്ടായി അല്ലെ. അപ്പോ അത് വളരെ പ്രധാനപ്പെട്ടത്. നമ്മൾ അവസാന നിമിഷം എന്തിനെ കുറിച്ച് ഓർക്കുന്നു അതാണ് പ്രധാനപ്പെട്ടത് അല്ലെ. അപ്പൊ നമ്മളെ ചിന്ത എന്തായിരിക്കണം? അവസാന നിമിഷം ഭഗവാനെ കുറിച്ച് മാത്രമായിരിക്കണം അല്ലെ. അംബരീഷ് മഹാരാജാവ് പറയുന്നു, സവൈം മനകൃഷ്ണ പദാരവിന്ദയോ, ഭഗവാന്റെ പാതാരവിന്ദങ്ങളായിരിക്കണം നമ്മുടെ മനസ്സിൽ എപ്പോഴും. അനന്യച്ഛേദാ സതതം യോ മാം സ്മരതി നിത്യശ തസ്യാഹം സുലഭ പാർത്ഥ നിത്യയുക്തസ്യ യോഗിന. അല്ലയോ പാർത്ഥ, നിരന്തരമായ ഭക്തി സേവനം മൂലം സ്ഥിരചിത്തതയോടെ എന്നെ എപ്പോഴും സ്മരിക്കുന്ന യോഗനിഷ്ഠനി ഞാൻ സുപ്രാപ്യനാണ്. ഓ ഭഗവാനിവിടെ പറയുന്നത് എന്താണ്? ഭഗവാന്റെ ഭക്തി സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാനെ എപ്പോഴും ഓർക്കുന്നല്ലേ, ഭഗവാന്റെ തിരുനാമം ജപിക്കുന്ന അങ്ങനെയുള്ള ആൾക്ക് ഭഗവാൻ സുപ്രാപ്യനാണെന്ന് പറയുന്നു. അപ്പോൾ
എന്താണ് നമുക്കറിയാം, പൂന്താനത്തിനും കുറൂരമ്മക്കും അല്ലെ, ആ യോഗികളൊക്കെ 10,000-കണക്കിന് വർഷങ്ങൾ തപസ് ചെയ്യുന്നു ഭഗവാന്റെ ഒരു ദർശനം ലഭിക്കാൻ വേണ്ടിയിട്ട് അല്ലെ. എന്നാലോ ആ പൂന്താനത്തിനും കുറൂരമ്മയുടെ ഒക്കെ കൂടെ ഉണ്ണിക്കണ്ണൻ എപ്പോഴും വന്ന് കളിക്കുന്നല്ലേ, അവരുടെ കൂടെ വികൃതികൾ ചെയ്യുന്നു അല്ലെ. അങ്ങനെ എന്താണ്, കുറൂരമ്മ വികൃതി കൂടുതലായിട്ട് കലത്തിൽ പിടിച്ചടക്കുന്നു അല്ലെ. അപ്പൊ അത്രയും എന്താണ്, അവർ തമ്മിൽ അത്രയും ബന്ധമാണ് അല്ലെ, ആ ഭക്തന്മാർ ആയിട്ട് ഭഗവാനുമായിട്ട് അത്രയും ബന്ധമാണ്. എന്നാൽ അങ്ങനെ യോഗികളൊക്കെ അനേകം വർഷങ്ങൾ തപസ് ചെയ്യുന്നു ഭഗവാന് ഒരു ദർശനം ലഭിക്കാൻ തന്നെ അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ഭക്തിത സേവനം ചെയ്യുന്നവരുടെ കൂടെ ഭഗവാൻ തന്നെ ഉണ്ടല്ലേ എപ്പോഴും. അപ്പൊ നമ്മളും ഭക്തിത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിക്കുകയാണെങ്കിൽ നമ്മളെ കൂടെയും ഭഗവാൻ എപ്പോഴും ഉണ്ടാവും. കലികാലെ നാമരൂപേ കൃഷ്ണ അവതാർ. നമ്മൾ വേറെ എവിടെയും നോക്കണ്ട, ഭഗവാനെ വേറെ എവിടെയും പരതേണ്ട ആവശ്യമില്ല അല്ലെ. ഭഗവാൻ എവിടെയുള്ളേ? നമ്മളെ ഈ നമ്മൾ ജപിക്കുമ്പോൾ ഭഗവാന്റെ തിരുനാമം ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് ജപിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. സാക്ഷാൽ കലികാല നാമരൂപ കൃഷ്ണാവതാർ. അപ്പൊ ഭഗവാൻ തന്നെയാണ്. നമ്മൾ വേറെ എവിടെയും ഭഗവാനെ പരതേണ്ട ആവശ്യമില്ല. ഭഗവാനെ നാമത്തിന്റെ രൂപത്തിൽ നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലേ. അപ്പൊ അത് നമ്മളെപ്പോഴും ഭഗവാന്റെ തിരുനാമം ജപിക്കും. മാമുപേത്യ പുനർജന്മ ദുഃഖാലയമ ശാശ്വതം നാപ്നുവന്തി മഹാത്മാനഃ സംസിദ്ധിം പരമാംഗത. ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ദുഃഖപൂർണവും അസ്ഥിരവുമായ ഈ ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പോ ഭഗവാൻ എന്താ പറയുന്നത്? ഭക്തിയോഗം അല്ലെ, ഭക്തിയുടെ സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്ത് എത്തിച്ചേർന്ന മഹാത്മാക്കള് അവരൊക്കെ പരിപൂർണത നേടിയവരല്ലേ. അവര് പിന്നീട് ഈ ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭൗതിക ലോകത്തിന് ഭഗവാൻ ഇവിടെ ഒരു പേര് കൊടുത്തിട്ടുണ്ട് അല്ലെ. എന്താണ്? ദുഃഖപൂർണവും അസ്ഥിരവുമാണെന്ന്. ദുഃഖാലയം അശാശ്വതം എന്ന് പറയുന്നു. ദുഃഖാലയം എന്ന് പറഞ്ഞാൽ എന്താണ്? ദുഃഖത്തിന്റെ ആലയം അല്ലെ. നമുക്കറിയാം പുസ്തകാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഗ്രന്ഥാലയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അവിടെ പുസ്തകങ്ങൾ മാത്രമേ ലഭിക്കുള്ളൂ അല്ലെ, ഗ്രന്ഥങ്ങൾ മാത്രമേ ലഭിക്കുള്ളൂ. നമ്മളൊരു വസ്ത്രാലയത്തിൽ പോയി കഴിഞ്ഞാലോ നമുക്ക് വസ്ത്രങ്ങൾ മാത്രമേ ലഭിക്കുള്ളൂ അല്ലെ, ഡ്രസ്സേ കിട്ടുള്ളൂ അവിടെ. അപ്പോൾ അതുപോലെ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നത്? ദുഃഖാലയം അശാശ്വതം. ഇത് ദുഃഖാലയമാണ്. ഇവിടെ നമ്മള് സന്തോഷത്തിന് പരതിയിട്ട് ഒരു കാര്യമില്ല, തെരഞ്ഞിട്ടൊരു കാര്യമില്ല, ഇവിടെ കിട്ടില്ല, ഇവിടെ ദുഃഖാലയാണ്. അപ്പൊ ഇവിടെ നമ്മൾ എത്ര കഷ്ടപ്പെട്ട് നോക്കിയാലും നമുക്ക് യഥാർത്ഥ സന്തോഷം ലഭിക്കില്ല. ആ യഥാർത്ഥ ആനന്ദം എന്ന് പറയുന്നത് ഭക്തിത സേവനത്തിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുമ്പോൾ മാത്രമേ ഉള്ളൂ. ആ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാന്റെ കൂടെ ആവുമ്പോഴും നമുക്ക് മാത്രമേ യഥാർത്ഥ ആനന്ദം ലഭിക്കുകയുള്ളൂ. നമ്മളൊക്കെ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ എത്തിപ്പെട്ടിട്ടുള്ള അല്ലെ. നമ്മൾ വേറെ എവിടെയെങ്കിലും ആണെങ്കിൽ നമുക്ക് നമ്മളെ വീട്ടിലെത്തിയ അത്ര ആനന്ദം ലഭിക്കോ? ഇല്ല അല്ലെ. നമുക്ക് അത്ര സമാധാനം ലഭിക്കോ? ഇല്ല അല്ലെ. നമ്മൾ പുറത്താണെങ്കിൽ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ട് വീട്ടിലെത്തിക്കഴിഞ്ഞാലാണ് നമുക്ക് ഒന്ന് എന്താണ് വിശ്രമിക്കാൻ നല്ല എന്താണ് സുഖവും സമാധാനവും ഒക്കെ ലഭിക്കും അല്ലെ. അപ്പൊ അതുപോലെ എന്താണ് നമ്മുടെ യഥാർത്ഥ വീടെന്ന് പറയുന്നത് ആ ഗോലോക വൃന്ദാവനമാണ് അല്ലെ. നമ്മളൊക്കെ അവിടുന്ന് ഭഗവാനിൽ നിന്ന് വേർപെട്ടിട്ട് ഇവിടെ ഈ ഭൗതിക ലോകത്തിലുള്ള തിരിച്ച് നമുക്ക് ആ ഭഗവദ്ധാമിലേക്ക് തന്നെയാണ് പോവേണ്ടത് അല്ലെ. അതിനു വേണ്ടിയിട്ടാണ് പരിശ്രമിക്കാൻ പറയുന്നത്, ഭക്തി സേവനങ്ങൾ ചെയ്യാൻ, ഭഗവാന്റെ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അങ്ങനെ ആയാല് നമ്മൾ ഈ ദുഃഖപൂർണമായ ഈ അസ്ഥിരവുമായ ഈ ലോകത്തിൽ ഭൗതിക ലോകത്തിൽ തിരിച്ചു വരില്ല, പിറക്കേണ്ടി വരില്ല എന്ന് പറയുന്നു. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാന് ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കുന്ന ഒരു സ്ത്രീയെ കാണാം അല്ലെ. ഭഗവാന്റെ പ്രിയ ഭക്തയാണ്. അപ്പോൾ ആ വൃന്ദാവനത്തില് എന്താണ് പഴങ്ങളൊക്കെ വിൽപ്പന നടത്തിയിരുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അദ്ദേഹം എന്താണ് അവര് കൂട്ടം നിറയെ കുറെ ഓറഞ്ച്, ആപ്പിള്, പഴം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും. എന്നിട്ട് എന്താണ് വിളിക്കുക? ആ പഴത്തിന്റെ പേര് പറയുന്നതിന് പകരം ഭഗവാന്റെ പേരാണ് പറഞ്ഞത്. ഗോവിന്ദലേലോ, കേശവലേലോ, മാധവലേലോ എന്ന് പറയും. ആണ് ആ പഴത്തിന്റെ പേര് പറയുന്നതിന് പകരം ഭഗവാന്റെ പേര് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ അങ്ങനെ ആ ഉണ്ണിക്കണ്ണനെ കുറിച്ചും അവർ കേൾക്കാനിടയായി. അങ്ങനെ ആ നന്ദമഹാരാജാവിന്റെ കൊട്ടാരത്തിലും അവര് ഫ്രൂട്ട്സ് കൊണ്ടുപോയി കൊടുക്കാൻ തുടങ്ങി. എന്തിനാണ്? ഉണ്ണിക്കണ്ണനെ ഒരിക്കലെങ്കിലും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എപ്പോഴും കൊണ്ടുപോകും. അവരെന്താണ് അന്നത്തെ കാലത്ത് എന്താണ് ആ സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറുന്ന സമ്പ്രദായമായിരുന്നു. അപ്പോൾ എന്താണ് ധാന്യങ്ങളൊക്കെ കൊടുക്കും. അതിന് പകരമായിട്ട് ഈ സ്ത്രീ ഫ്രൂട്ട്സ് ഒക്കെ അവർക്ക് കൊടുക്കും, യശോദാമ്മക്ക്. അങ്ങനെ എപ്പോഴും ഇത് കണ്ടുകൊണ്ട് ഉണ്ണിക്കണ്ണൻ കാണുന്നുണ്ടായിരുന്നു. അമ്മ കയ്യിൽ നിറയെ ധാന്യങ്ങളൊക്കെ വാരിയിട്ട് അരിയൊക്കെ വാരിയിട്ട് ആ സ്ത്രീക്ക് കൊടുക്കും, പകരം കുറെ ഫ്രൂട്ട്സ് ആ സ്ത്രീ കൊടുക്കും. ഇതിങ്ങനെ കണ്ടുകൊണ്ടേയിരുന്നു. ഒരു ദിവസം എന്താണ് ആ യശോദാമ്മയൊന്നും ഇല്ലാത്ത ദിവസത്താണ് ആ സ്ത്രീ അവിടെ വന്നത്. ഉണ്ണിക്കണ്ണൻ വേഗം ആ തൻ്റെ കുഞ്ഞി കയ്യിൽ കുറച്ച് ധാന്യങ്ങൾ വാരിയിട്ട് വരികയുണ്ടായി. അപ്പൊ എന്താണ് ആ കുട്ടി കയ്യിൽ
ഇങ്ങനെ ധാന്യങ്ങളൊക്കെ ഇങ്ങനെ കയ്യിൽ പിടിച്ചപ്പോൾ അതിൻ്റെ ആ വിരലിൻ്റെ ഇടയിൽ കൂടിയൊക്കെ ധാന്യങ്ങളൊക്കെ ഊർന്നു പോയി, താഴേക്ക് പോയി. അവസാനം കയ്യിൽ 2-3 ധാന്യമണികൾ മാത്രമേ ഉണ്ടായുള്ളൂ. അതിങ്ങനെ ചുരുട്ടി പിടിച്ചുകൊണ്ട് ആ സ്ത്രീയുടെ അടുത്തേക്ക് പോയി, ഓടിക്കൊണ്ട് ആ സ്ത്രീക്ക് കൊടുത്തു. ആ സ്ത്രീ സന്തോഷത്തോടെ അത് വാങ്ങിച്ച് കൈ നിറയെ മാമ്പഴങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തു. ആപ്പിള്, മാങ്ങ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് കൊടുക്കുകയുണ്ടായി. അപ്പോൾ ഒന്നും പ്രതിഫലം ഒന്നും പ്രതീക്ഷിക്കാത്ത അല്ലെ, ഒന്നും പ്രതീക്ഷിക്കാത്തയാണ്. ആ 3 മണി ധാന്യത്തിന് ഈ ഫ്രൂട്ട്സ് അത്രയും കിട്ടുമോ? ഇല്ല അല്ലെ. എന്നാൽ അതല്ല, ആ ഭഗവാന്റെ ഒരു നോക്ക് കാണാൻ, ആ ഭഗവാന് സേവനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ സ്ത്രീ അവിടെ വന്നത് അല്ലെ. ഇപ്പോൾ എല്ലാം ഫ്രൂട്ട്സ് ഒക്കെ ഭഗവാന് കൊടുത്തിട്ട് ആ സ്ത്രീ ആ കൊട്ടയുമായിട്ട് തിരിച്ചു പോകും. അതിൽ ആ 2-3 മണി ധാന്യങ്ങൾ ഭഗവാൻ കൊടുത്തത് അതാ ഇതിലിട്ടിട്ട് തലയിൽ വെച്ചിട്ട് തിരിച്ചു പോകും. അങ്ങനെ തിരിച്ചു പോകുന്ന സമയത്ത് ആ കൂട്ടക്ക് വല്ലാത്ത ഭാരം തോന്നും. ഭാരം തോന്നി ആ സ്ത്രീ അത് ഇറക്കി വെച്ച് നോക്കുമ്പോൾ അതിൽ നിറയെ ആ വിലപിടിപ്പുള്ള മുത്തുകളും രത്നങ്ങളും ആഭരണങ്ങളും മറ്റൊക്കെ കാണാൻ സാധിച്ചു. അപ്പോൾ ആ സ്ത്രീ അതൊക്കെ എടുത്തുകൊണ്ട് പോയിട്ട് യമുനയുടെ തീരത്ത് ഇരുന്നിട്ട് ആ യമുനയിലേക്ക് അതൊക്കെ കളഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഭഗവാനെ, ഞാൻ ഇതൊന്നും പ്രതീക്ഷിച്ചുകൊണ്ടല്ല അങ്ങേക്ക് സേവനം ചെയ്തത്. എനിക്ക് അങ്ങേ ഒരു നോക്ക് കാണാൻ, അങ്ങേക്ക് സേവനം ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ അവിടെ വന്നത്. തിരിച്ചൊന്നും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ആ വിലപിടിപ്പുള്ള രത്നങ്ങളും ഒക്കെ ആഭരണങ്ങളും ഒക്കെ ആ യമുന നദിയിലേക്ക് കളയുകയുണ്ടായി. എന്നിട്ട് അവര് അവിടെ നിന്ന് തിരിച്ചു പോയി. പിന്നീട് ആ സ്ത്രീ ആരും കണ്ടില്ലെന്ന് പറയുന്നു. ഭഗവാൻ തന്നെ തിരിച്ച് ആ സ്ത്രീയെ ഭഗവദ്ധാമിലേക്ക് കൊണ്ടുപോവുകയുണ്ടായി. ആ ബ്രഹ്മഭുവന ലോക പുനരാവർത്തിനോർജുന മാമുപേത്യതു ദുഃഖൗന്ദേയ പുനർജന്മന വിദ്യതേ. ഭൗതിക ലോകത്തിൽ സർവോന്നതമായ ഗ്രഹം ബ്രഹ്മലോകം മുതൽക്ക് ഏറ്റവും അധമമായുള്ളത് വരെ ഓരോന്നും ജന്മമരണങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ദുരിതപൂർണമായ സ്ഥലങ്ങളാണ്. കുന്തിപുത്ര, എന്റെ പരമപദത്തിലെത്തിയവനാകട്ടെ പിന്നീട് ജന്മം എടുക്കേണ്ടി വരില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ പറയുന്നു, ആ ബ്രഹ്മഭുവനാർലോക പുനരാവർത്തിന അർജുന. ഭൗതിക ലോകത്തിലെ ഏറ്റവും ഉന്നതമായ ഗ്രഹമാണ് ബ്രഹ്മലോകം അല്ലെ. നമ്മൾ ആ ഗോലോക ചോട്ടിൽ പഠിച്ചു. ആ താമരത്തണ്ടിൽ ഏറ്റവും മുകളിൽ താമരയിൽ ബ്രഹ്മാവിരിക്കുന്നു അല്ലെ. ബ്രഹ്മലോകത്തിൽ, സത്യലോകത്തിൽ, ആ ബ്രഹ്മത്ത് ലോകത്തോളം നമ്മൾ പോയി കഴിഞ്ഞാലും വീണ്ടും നമ്മൾ ഈ ദുരിതപൂർണമായ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും പിറക്കേണ്ടി വരുന്നു പറയുന്നു. ആ പുണ്യങ്ങളൊക്കെ ക്ഷയിക്കും. ക്ഷീണേ പുണ്യം മാർത്തിയ ലോകം വിശന്ന്. നമ്മൾ ചെയ്ത പുണ്യത്തിനനുസരിച്ചിട്ട് ആ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാകുമ്പോൾ നമ്മൾ സ്വർഗത്തിലും മറ്റു ഉപരി ലോകങ്ങളിലൊക്കെ എത്തും. എന്നാലും നമ്മൾ ചെയ്ത ആ പുണ്യങ്ങളൊക്കെ ക്ഷയിക്കുമ്പോൾ വീണ്ടും ഇവിടെ ഭൂമിയിൽ തന്നെ പിറക്കുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയാലും പുനർജന്മം ഉണ്ട് അല്ലെ. എന്നാലോ ഈ ഭഗവത് ധാമിലേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് പിന്നീട് നമ്മൾ പുനർജന്മമില്ല അല്ലെ. ഭഗവാന്റെ പരമപദത്തിലെത്തിയാലേ, ആ ഗോലോക വൃന്ദാവനത്തിലെത്തിയാലേ പിന്നീട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ജന്മം എടുക്കേണ്ടി വരില്ല എന്ന് പറയുന്നു. അവ്യക്തോക്ഷര ഇത്യുക്ത സ്തമാഹു പരമാംഗതി എം പ്രാപ്യന നിവർത്തന്തേ തദ്ധാമം പരമം മമ. വേദാന്തികൾ അവ്യക്തമെന്നും അക്ഷയമെന്നും വിശേഷിപ്പിക്കുന്നതും പരമമായ പ്രാപ്യസ്ഥാനം എന്നറിയപ്പെടുന്നതും ഒരിക്കൽ എത്തിച്ചേർന്നാൽ പിന്നെ മടങ്ങി വരേണ്ടതില്ലാത്തതുമാണ് എൻ്റെ പരമമായ ധാമം. ഭഗവാനോട് പറയുന്നു, എപ്രാപ്യന നിവർത്തന്തേ തദ്ധാമം പരമം. ആ ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി കഴിഞ്ഞാല് നമുക്ക് വീണ്ടും ഇവിടെ തിരിച്ചു വരേണ്ട അല്ലെ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം കൃഷ്ണന്റെ കൂടെ കൂട്ടുകാരൊക്കെ കളിക്കുന്നല്ലേ, ഊഞ്ഞാലാട്ടി കളിക്കുന്നു, മറ്റുള്ള കളികളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നല്ലേ. അവരൊക്കെ ഭഗവാന്റെ കൂടെ നിത്യവും സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കല. അപ്പോൾ അതാണ് യഥാർത്ഥമായിട്ട് നമ്മൾ ഭക്തി ചെയ്താൽ കിട്ടുന്ന മുക്തിയല്ല, അതിനുമപ്പുറം നമുക്ക് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാൻ സാധിക്കുന്നു. ഭക്തി സേവനം, അതിൻ്റെ അടുത്ത് മുക്തി ഒന്നുമല്ല. മുക്തി ഭക്തി ചെയ്യുമ്പോൾ മുക്തി ഒരു ദാസനായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന പറയാ. അപ്പൊ മുക്തിയല്ല, അതിനും ഉപരിയാണ് ഭക്തിയുടെ സേവനങ്ങൾ ഭഗവാന്റെ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ പരിശീലിക്കുന്നത് നമുക്ക് അവിടെ പോയാലും ഈ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യുക തന്നെയാണ് വേണ്ടത്. അല്ലാണ്ട് മായാവാദികളെ പോലെ അവരൊന്നും രൂപത്തിൽ വിശ്വസിക്കുന്നില്ല അല്ലെ. അവരൊക്കെ ആ ഭഗവാനിൽ ലയിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോൾ നമ്മുടെ ആചാര്യന്മാർ പറയുന്നു, അതെന്താണ് ആ ഭഗവാനിൽ ലയിക്കല്, അത് നരകത്തിൽ പോകുന്നതിന് തുല്യമാണെന്നാ പറയാ. അവിടെ സേവനങ്ങളൊന്നുമില്ല ഭഗവാനിൽ ലയിച്ചു കഴിഞ്ഞാൽ. എന്നാൽ നമുക്ക് ഭഗവാന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ജീവേര സ്വരൂപ നിത്യാര കൃഷ്ണദാസൻ, നമ്മൾ കൃഷ്ണന്റെ നിത്യദാസനാണെന്നാണ് നമ്മുടെ യഥാർത്ഥ സ്വരൂപം. അപ്പൊ നമ്മൾ അവിടെ പോയിട്ടും ഭഗവാന്റെ സേവനങ്ങൾ തന്നെയാണ് ചെയ്യേണ്ടത്. വേദേഷു യജ്ഞേഷു തപസ്സു ചൈവ ദാനേഷു യത് പുണ്യഫലം പ്രതിഷ്ഠം അത്യേതി തത്സർവമിദം വിദിത്വാ യോഗി പരം സ്ഥാനമുപേതി ചാത്യം. ഭക്തിമാർഗം സ്വീകരിച്ചത് കൊണ്ട് വേദപഠനം, യജ്ഞാചരണം, ദാനം, കാമ്യകർമ്മങ്ങൾ എന്നിവയാൽ നേടാവുന്ന പുണ്യങ്ങളൊന്നും മനുഷ്യന് നഷ്ടപ്പെടുന്നില്ല. ഭഗവത് സേവനം കൊണ്ട് തന്നെ മേൽപ്പറഞ്ഞ പുണ്യഫലങ്ങളെല്ലാം ഭക്തന് ലഭിക്കുന്നു. കൂടാതെ അവസാനം അയാൾ
സനാതനമായ പരമധാമത്തിൽ എത്തുകയും ചെയ്യും. അപ്പൊ എന്താണ് ഭക്തി നമ്മൾ ചെയ്യുന്നതിനെ കൊണ്ട്, ഭഗവാന്റെ തിരുനാമം ജപിക്കൽ, ഈ ഭക്തി സേവനങ്ങൾ ചെയ്യുന്നതിനെ കൊണ്ട് നമുക്കൊന്നും നഷ്ടമാവുന്നില്ല. വേദങ്ങൾ പഠിച്ചതിനെ ഉള്ളതോ അല്ലെ യജ്ഞങ്ങൾ ചെയ്തതിൻ്റെ, ദാനം ചെയ്തതിൻ്റെയോ കാമ്യകർമ്മങ്ങൾ ചെയ്താലോ എല്ലാം കിട്ടുന്ന എല്ലാ പുണ്യങ്ങളും ലഭിക്കും. അതിൻ്റെ കൂടെ എന്താണ്, അയാൾക്ക് അവസാനം സനാതനമായ ആ ഭഗവത് ധാമിലേക്ക് എത്തുകയും ചെയ്യാമെന്ന് പറയുന്നു. ഭഗവത് സേവനത്തിൽ മുഴുകിക്കൊണ്ട് ഒറ്റയടിക്ക് 4 ആശ്രമ വ്യവസ്ഥയിലെ കർക്കശ വ്രതങ്ങളെയും പിന്നിട്ട് കളയാമെന്നത്രേ കൃഷ്ണാബോധത്തിന്റെ മനോഹാരിത. ഭക്തനുമായുള്ള സഹവാസം തുടർന്നു പോകുമ്പോൾ ഭഗവത് സേവനത്തിന് അവസരമായി ആ സേവന കർമ്മം കൊണ്ട് കൃഷ്ണനെക്കുറിച്ചും കൃഷ്ണന്റെ കർമ്മങ്ങൾ, ലീലകൾ, നാമങ്ങൾ, രൂപങ്ങൾ, ലീലകൾ എന്നിവയെക്കുറിച്ചെല്ലാമുള്ള തെറ്റിദ്ധാരണകൾ ഒഴിഞ്ഞു മാറും. ഇവയെല്ലാം ഒഴിഞ്ഞു കിട്ടിയാൽ ഭക്തന് പഠനത്തിൽ തികച്ചും മനസ്സുറക്കും. ഗീതാപഠനത്തിൽ ആനന്ദം വളർന്നു വരുമ്പോൾ കൃഷ്ണാബോധം എപ്പോഴും അനുഭവപ്പെടും. അതിൻ്റെ ഉച്ചകോടിയിൽ ഒരാൾക്ക് കൃഷ്ണനിൽ പരമപ്രേമ ഭാവം ഉളവാകുന്നു. ജീവിതത്തിന്റെ ഈ പരിപൂർണ അവസ്ഥയിലാണ് ആധ്യാത്മിക അന്തരീക്ഷത്തിലുള്ള ഗോലോക വൃന്ദാവനം എന്ന കൃഷ്ണധാമത്തിലേക്ക് ഭക്തന് പ്രവേശനം കിട്ടുന്നത്. അവിടെയാണ് അയാൾ ശാശ്വതമായി ആനന്ദിക്കുന്നതും. അപ്പോൾ യഥാർത്ഥമായിട്ട് ശാശ്വതമായിട്ടുള്ള ആനന്ദം നമുക്ക് എവിടെ കിട്ടുക? എന്താണ്? ആ ഗോലോക വൃന്ദാവനത്തിൽ അല്ലെ. ഇവിടെ ഭഗവാൻ പറയുന്നു ദുഃഖാലയം അശാശ്വതമെന്ന്. എന്താണ് ആ ഗോപീചന്ദനത്തെ കുറിച്ചൊക്കെ പലരും ചോദിക്കുന്ന ആൾക്കാർ, എന്താണ് ഇങ്ങനെ വലിയ തിലകം വെച്ചിട്ടുള്ളതെന്നൊക്കെ. ഗോപീചന്ദനം, അത് ഗോപീചന്ദനം എന്ന് പറയുന്നത് ദ്വാരകയിലും വൃന്ദാവനത്തിലൊക്കെ മണ്ണാണ്. ഗോപീചന്ദനം ധരിച്ചാൽ ഭൂതപ്രേത പിശാചികൾ നമ്മളെ സമീപിക്കില്ല. ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യം കേൾക്കുന്നയാൾ എല്ലാ കർമ്മബന്ധനങ്ങളിൽ നിന്നും മുക്തനാവും. ഗോപീചന്ദനം ധരിക്കുന്ന ആൾക്ക് ഗംഗാനദിയിൽ സ്നാനം ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. 1000 അശ്വമേധ യജ്ഞങ്ങൾ ചെയ്തതിന്റെ ഫലം ലഭിക്കുന്നു. ഗോപീചന്ദ്രൻ ധരിക്കുന്ന ആളിന്റെ അടുത്തേക്ക് യമരാജൻ വരില്ല, അദ്ദേഹം ഭഗവത് ധാമിലേക്ക് തിരിച്ചു പോകുന്നു. അപ്പൊ ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ഗർഗസംഹിതയിൽ പറയുന്നതാ. ഗർഗസംഹിത എന്താണ്? ആ ഗർഗമുനി അല്ലെ, ആ ഗർഗമുനി എഴുതിയിട്ടുള്ള ഗർഗസംഹിതയിൽ പറയുന്നു ഗോപീചന്ദനത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചിട്ട്. ഗോപീചന്ദനം ഇത് ഭഗവാന്റെ 2 എന്താണ് പാദങ്ങളായിട്ടാണ് സങ്കല്പിക്കുന്നത് ഇങ്ങനെയുള്ളത്. അതിന്റെ താഴെയായിട്ട് ഒരു തുളസി ഇല സമർപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഭഗവാന്റെ പാദങ്ങളും അതിന്റെ അടിയിലായിട്ട് തുളസി ഇലയും. അപ്പോൾ അതാണ് ഗോപീചന്ദനം. അത് വൃന്ദാവനം, ദ്വാരക എന്നുള്ള ആ അവിടെയുള്ള ആ ഭഗവാന്റെ പാദങ്ങൾ പതിഞ്ഞ, എന്താണ് ഗോപികമാരുടെയൊക്കെ പാദങ്ങൾ പതിഞ്ഞ, ഭഗവാന്റെ പ്രിയ ഭക്തന്മാരുടെ പാദങ്ങൾ പതിഞ്ഞ ആ മണ്ണാണ്, ആ ഭഗവത് ധാമിലെ മണ്ണാണ്. അതാണ് ഗോപീചന്ദനമായിട്ട് ഉപയോഗിക്കുന്നത്. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ.